Hare Rama Hare Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Rama Hare Krishna Mataji. Thank you Mataji. Pranama. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Sri Gurave Namah. Namo Vishnu Padaya Krishna Preshtaya Bhudale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadara Sri Vasadi Gaura Bhakta Vranta Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Krishna Hare Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna Sri Radha Govinda Temple is from Mangalore. Bhagavad Gita class like എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് അധ്യായം 5 അല്ലേ നമ്മൾ ഇത് നോക്കാനുള്ളതെന്ന് 2, 3, 4 അധ്യായം നമുക്ക് മനസ്സിലായോ? 5ാമത്തെ കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. 1ാമത്തെ അധ്യായം എളുപ്പമായിരിക്കും, അതിലൊന്നും ഇല്ലല്ലോ. 2ാമത്തെ അധ്യായം എങ്ങനെയുണ്ടായിരുന്നു? മനസ്സിലാവുണ്ടായിരുന്നോ? സംശയങ്ങളുണ്ടോ? 2, 3, 4 നോക്കിയോ? നോക്കിയിട്ടൊക്കെ ഉണ്ട്, ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതി വെച്ചേക്കണു, അതൊക്കെ നോക്കി പഠിക്കണു. ഹരേ കൃഷ്ണ. മനസ്സിലാക്കിയാ മതി അതൊക്കെ കേട്ടോ. ആ ക്വസ്റ്റ്യൻസ് തരുന്നത് നമുക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ ഇപ്പൊ അത് മുഴുവനും കാണാതെ പഠിക്കണമെന്നൊന്നുമില്ല. നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ക്വസ്റ്റ്യൻസ് തരുന്നത്. അതുകൊണ്ട് അത് മനസ്സിലാക്കിയാൽ മതി. ഇന്ന് 5ാമത്തെ അധ്യായം കർമ്മയോഗം കൃഷ്ണാവബോധത്തില് പ്രവർത്തനം. ഞാനിപ്പോ 2, 3, 4 അധ്യായത്തിന്റെ ജസ്റ്റ് ഒരു സമ്മറി ആക്കിയിട്ടുണ്ട്. അത് ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. അപ്പൊ ഒത്തിരി കൂടി കർമ്മസന്യാസ യോഗം എന്നും പറയില്ലേ മാതാജിന്? കർമ്മസന്യാസ യോഗം എന്ന് പറയോ? സന്യാസ യോഗം, കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തന കർമ്മസന്യാസ യോഗം എന്ന് പറയും കേട്ടോ. 5ാമത്തെ അധ്യായം. എല്ലാവരും വീഡിയോ ഒക്കെ ഓഫ് ചെയ്തിരിക്കുകയാണല്ലോ. എല്ലാവരും വന്നു. 6 മണിയായി ക്ലാസ് തുടങ്ങാണ്. നമ്മള് ഓണാക്കിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇന്നലെ നമ്മൾ എന്തൊക്കെയാ കണ്ടത്? ഇന്നലെ പുതിയതായിട്ട് എന്താ പഠിച്ചത്? 4 തരം സമ്പ്രദായങ്ങള്. ഏതൊക്കെയാണ്? ബ്രഹ്മസമ്പ്രദായം, ലക്ഷ്മീസമ്പ്രദായം, രുദ്രമഹാദേവ സമ്പ്രദായം, 4 പിന്നെ 4 കുമാരന്മാര്. അതെ, രുദ്ര സമ്പ്രദായം അല്ലെങ്കിൽ മഹാദേവന്റെ കേട്ടോ. മഹാദേവന്റെ സമ്പ്രദായത്തിനാണ് രുദ്ര സമ്പ്രദായം എന്ന് പറയുന്നത്. പിന്നെ ശ്രീ സമ്പ്രദായം, പിന്നെ ബ്രഹ്മസമ്പ്രദായം, പിന്നെ കുമാരസമ്പ്രദായം. കുമാരന്മാർ ആരൊക്കെയാണ്? സനതൻ,
സനക, സനാതന, സനന്ത, സന്നൽ കുമാരന്മാര് കേട്ടോ, 4 പേര്. പിന്നെ നമ്മള് ഇന്നലെ വേറെന്താ കണ്ടത്? മറ്റേ മന്വന്തരം കണ്ടു അല്ലെ? 14 മന്വന്തരങ്ങള് കണ്ടു. അത് 14 മന്വന്തരം നമുക്ക് മനസ്സിലായി. പിന്നെ 4 യുഗങ്ങൾ കണ്ടു. ഓരോ യുഗങ്ങളുടെ ദൈർഘ്യം കണ്ടു. ബ്രഹ്മാവിന്റെ ആയുസ് കണ്ടു അല്ലെ? ഇതൊക്കെ നമുക്ക് ഇന്നലെ കഴിഞ്ഞു. പിന്നെ മക്കളെ തിരിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ഇന്നലെ 84 ലക്ഷത്തിനെ തരം തിരിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് 5-ാമത്തെ അധ്യായം കർമ്മയോഗത്തിലേക്ക് കടക്കാം. അല്ലെങ്കിൽ നമ്മൾ ലേറ്റ് ആവും, മറ്റുള്ളവരൊക്കെ ഫ്രണ്ടിൽ പോകും. 5 അധ്യായം 5 കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം, അതല്ലെങ്കിൽ കർമ്മ സന്യാസ യോഗം എന്ന് നമുക്ക് പറയാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. എന്റെ നെറ്റ് സ്ലോ ഉണ്ടോ? സൗണ്ട് ബ്രേക്ക് ആവുണ്ടോ? ഇല്ല, കുഴപ്പമില്ല. ഇല്ല അല്ലെ? ഇല്ല. हरे कृष्ण. श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. हरे कृष्ण. ओम नमो भगवते वासुदेवाय. अर्जुन उवाच सन्यासं कर्मणां कृष्ण पुनर्योगं च शंससि यस्रय एतयोरेकं तन्मे ब्रूहि सुनिश्चितम्. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞു. ഈ രണ്ടിലും വെച്ച് ഏറ്റവും ശ്രേയസ്കരമായതെന്തെന്ന് എനിക്ക് തീർത്തു പറഞ്ഞു തരോ? എനിക്ക് പറഞ്ഞു തരാനാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത് അല്ലെ? ഒരു പ്രാവശ്യം പറഞ്ഞു കർമ്മം ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ഈ രണ്ടിലും വെച്ചിട്ട് ഏറ്റവും ശ്രേയസ്കരമായത് ഏതാണോ അതെനിക്ക് പറഞ്ഞു തരാനാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് പറയുന്നത്. ഭക്തിപൂർവമായ സേവന കർമ്മമാണ് ശുഷ്കമായ മാനസിക ഊഹാപോഹങ്ങളെക്കാൾ ശ്രേഷ്ഠമെന്ന് ഭഗവാൻ. ഭക്തി സേവനം മാതാജി ഇതിപ്പോ കാണുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഒന്നാമത്തെ സ്ലൈഡ്, ഒന്നാമത്തെ ശ്ലോകത്തിന്റെ വായിക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഭക്തിയുത സേവനം മാനസിക ഊഹാപോഹത്തെക്കാൾ എളുപ്പമാണ്. സ്വാഭാവികമായി തന്നെ അതീന്ദ്രിയമാകയാൽ കാർമ്മിക പ്രതികരണങ്ങളിൽ നിന്ന് അത് ഒരാളെ മോചിപ്പിക്കുന്നു. സമസ്ത യജ്ഞകർമ്മങ്ങളും ജ്ഞാനത്തിലാണ് എത്തിക്കുന്നതെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ നമ്മൾ പറയുക എന്താണ്? ഭക്തിപൂർവമായിട്ടുള്ള സേവന കർമ്മമാണ് എല്ലാത്തിനേക്കാളും ശ്രേഷ്ഠമെന്ന് ഭഗവാൻ പറയാണ്. കാരണം എന്താണ്? അത് അതീന്ദ്രിയമായത് കൊണ്ട് തന്നെ അത് നമ്മൾ എന്ത് ചെയ്യാണ്? കർമ്മ പ്രതികരണങ്ങളിൽ നിന്ന് അല്ലെ, കർമ്മത്തിന്റെ നിയമങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കും. എല്ലാ യജ്ഞകർമ്മങ്ങളും എവിടേക്കാണ് എത്തിക്കുന്നത്? ജ്ഞാനത്തിലേക്കാണെന്നാണ് എത്തിക്കുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മപരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ നല്ലത്. അപ്പൊ ഭഗവാൻ എന്താ ഉത്തരം കൊടുക്കുന്നത്? കർമ്മപരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും രണ്ടും മുക്തിക്ക് നല്ലത് തന്നെയാണ്. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മം ത്യജിക്കുന്നതിനേക്കാൾ നല്ലതെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മം ത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം ഏതാണ്? ഭക്തിയുതമായ സേവനം. ഭക്തിയുത സേവനമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമമെന്ന് ഭഗവാൻ ഇവിടെ പറയണം. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം ഏതാണ്? ഭക്തിയുത സേവനമാണ്. കാമ്യ കർമ്മങ്ങളാണ് ഭൗതിക ബന്ധനത്തിന് കാരണമാകുന്നത്. ഭൗതിക കർമ്മത്തിന് കാരണമാകുന്നത് എന്താണ്? നമ്മളെ കാമ്യകർമ്മങ്ങളാണ്. നമുക്കറിയാം അതിലെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ് നമ്മളെ ഭൗതിക ബന്ധനത്തിന് കാരണമാകുന്നത്. ശരീരസുഖങ്ങളുടെ നിലവാരം ഉയർത്താൻ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുന്ന കാലത്തോളം ഒരാൾക്ക് വിവിധ ഇനം ശരീരങ്ങളിൽ ജന്മമെടുക്കേണ്ടതായിട്ട് വരും. മനസ്സിലാവുന്നുണ്ടല്ലോ ഇതൊക്കെ? കാരണം നമ്മൾ എന്താണ്, നമ്മള് ശരീരത്തിലെ സുഖം, നമ്മൾ ഇന്ദ്രിയ സുഖം നോക്കും തോറും നമ്മൾ എന്ത് വേണ്ടി വരും? വീണ്ടും ഒരു ശരീരത്തില് നമ്മൾ ജന്മം എടുക്കേണ്ടതായിട്ട് വന്നുകൊണ്ടിരിക്കും. വാസുദേവന്റെ ഭക്തിയുത സേവനത്തിൽ ഒരാൾ പ്രേമം വളർത്തിയെടുക്കണം. എന്നാൽ മാത്രമേ അയാൾക്ക് പ്രാപഞ്ചിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് അവസരം ലഭിക്കൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്ത? പ്രാപഞ്ചിക ബന്ധനത്തിൽ നിന്ന് ഒരാൾക്ക് മുക്തനാകണമെങ്കിൽ എന്ത് വേണം?
ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ പ്രേമം വളർത്തിയെടുക്കണം. അപ്പൊ വാസുദേവന്റെ, അതായത് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ പ്രേമം വളർത്തിയെടുത്താലാണ് പ്രാപഞ്ചിക ബന്ധത്തിൽ നിന്ന് നമുക്ക് മുക്തനാകാനായിട്ട് സാധിക്കുള്ളൂ. പ്രാപഞ്ചിക ബന്ധനം എന്ന് പറയുന്നത് നമുക്ക് ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്ന ക്ലേശങ്ങൾ നമ്മൾ പഠിച്ചില്ലേ, 3 തരം ക്ലേശങ്ങൾ കണ്ടല്ലോ. ആ പ്രപഞ്ചത്തിൽ നമ്മൾ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്ന ക്ലേശങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടണമെങ്കിൽ എന്ത് വേണം? ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടണം. ആ ഭക്തിയുടെ സേവനത്തിൽ പ്രേമം വളർത്തിയെടുത്താലാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? പ്രാപഞ്ചിക ക്ലേശങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടാനായിട്ട് സാധിക്കുന്നത്. കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനം കാമ്യകർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ഒരാളെ സഹായിക്കുന്നു. കൃഷ്ണാവബോധം ഇല്ലാത്ത ത്യാഗം അപൂർണമാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിലൂടെ ഉള്ള പ്രവർത്തനത്തിലൂടെ മാത്രമേ നമുക്ക് പ്രാപഞ്ചിക ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനും നമ്മളെ ഈ കാമ്യകർമ്മങ്ങളുടെ ഫലത്തിൽ നിന്നും രക്ഷപ്പെടുത്താനും സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും കൃഷ്ണാവബോധത്തോടെയാണ് നമ്മൾ എപ്പോഴും പ്രവർത്തിക്കേണ്ടതെന്ന് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് ഭഗവാൻ പറഞ്ഞു തരാണ് ഇവിടെ. ജ്ഞേയസ നിത്യ സന്യാസി യോന കാംക്ഷതി യോന ദ്വേഷ്ടീന കാംക്ഷതി നിർദ്ദന്തോ ഹി മഹാബാഹോ സുഖം ഭക്താർ പ്രമുച്യത്തെ. ജ്ഞേയസ നിത്യ സന്യാസി യോന ദ്വേഷ്ടീന കാംക്ഷതി, അവിടെ ഒരു വേർഡ് വിട്ടുപോയിണ്ട്. നിർദ്ദന്തോ ഹി മഹാബാഹോ സുഖം ഭക്താർ പ്രമുച്യത്തെ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യാത്ത വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സന്യാസി എന്ന് പറയാം. ആ വ്യക്തി എങ്ങനെയായിരിക്കും? ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തില് ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയാനും ആർക്ക് സാധിക്കും? ഈ സന്യാസിമാർക്ക് സാധിക്കും. ഈ സന്യാസിക്ക്, ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന ആ സന്യാസിക്ക് സാധിക്കും. ദിവ്യമായ പ്രേമയുധ ഭഗവത് സേവനത്തിന് സ്വയം സമർപ്പിതനായ സന്യാസി കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയുന്നത് കൊണ്ട് തികഞ്ഞ ജ്ഞാനിയായിരിക്കും. ഒരു സന്യാസി എപ്പോഴും ആരായിരിക്കും? ജ്ഞാനി കൂടിയായിരിക്കും. കാരണം എന്താണ്? ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാന് സ്വയം സമർപ്പിച്ച സന്യാസി ഭഗവാനെ കുറിച്ച് പൂർണ്ണമായും മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ആ വ്യക്തി ആരായിരിക്കും? ഒരു തികഞ്ഞ ജ്ഞാനി കൂടിയായിരിക്കും. കൃഷ്ണൻ സമ്പൂർണനാണെന്നും കൃഷ്ണന്റെ ഒരു അംശമാണെന്നും താനാണെന്നും ആർക്കറിയാൻ സാധിക്കും? ആ സന്യാസിക്ക് അറിയാൻ സാധിക്കും. ശരിയല്ല, ഗുണത്തിൽ ഒന്നാണെങ്കിലും പരിമാണത്തിൽ വ്യത്യസ്തമാണെന്നതാണ് ശരിയായ അതീന്ദ്രിയ ജ്ഞാനം. അപ്പൊ ഗുണത്തിൽ ഒന്നാണെന്നാണ് പറയുന്നത്. ഭഗവാനും നമ്മളും ഗുണത്തിൽ ഒന്നാണ്, പക്ഷെ അളവിലാണ് വ്യത്യാസം. അതാണ് എന്ത്? ശരിയായ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അതായത് നമ്മള് നമ്മള് ഭഗവാന്റെ ഒരു അംശമാണ്. നമ്മൾ ഗുണത്തില് ഒരേപോലെയാണ്, അളവിലാണ് വ്യത്യാസം. അതിന് നമുക്കൊരു ഉദാഹരണം, നമ്മളിപ്പോ സമുദ്രത്തിലെ വെള്ളം, സമുദ്രത്തിൽ എത്രയേ വെള്ളം ഉണ്ട് അല്ലെ? അതിന് നമ്മളൊരു കയ്യിൽ കുറച്ച് വെള്ളം എടുത്ത് നോക്കി, അല്ലെങ്കിൽ ഒരു ഡ്രോപ്പ് വെള്ളം, അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തു കഴിഞ്ഞാൽ ആ വെള്ളത്തിന്റെ ഗുണവും സമുദ്രത്തിലെ വെള്ളത്തിന്റെ ഗുണം രണ്ടിനും എന്തുണ്ട്? ഉപ്പുരസം ഉണ്ടാവും അല്ലെ വെള്ളത്തിന്, അല്ലെ? ആ രണ്ടിന്റെയും ഗുണം ഒരേപോലെ ആയിരിക്കില്ലേ? ആ സമുദ്രത്തിലുള്ള വെള്ളത്തിന്റെ അതേ ഗുണങ്ങൾ ഏതിനുണ്ടാവും? ഈ ഗ്ലാസ്സിലെടുത്ത സമുദ്രജലത്തിനുണ്ടാവും. ഉണ്ടാവില്ലേ? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. തിരിച്ച് അളവ് എങ്ങനെയാണോ? അളവ് എങ്ങനെയായിരിക്കും? അത് ഗ്ലാസ്സിൽ കുറച്ചാണ്, പക്ഷെ സമുദ്രത്തിൽ കുറേ ഉണ്ട് അല്ലെ? ഗുണത്തിൽ ഒന്നായിരിക്കും, പക്ഷെ അളവിൽ വ്യത്യാസമായിരിക്കും. അതേപോലെയാണ് ഭഗവാനും നമ്മളും. നമ്മൾ ഭഗവാന്റെ അംശമാണ്, ഭഗവാനിൽ നിന്നാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ ഗുണത്തിൽ നമ്മൾ എങ്ങനെയായിരിക്കും? എല്ലാവരും ഭഗവാന്റെ പോലെ ഗുണങ്ങൾ നമുക്കുണ്ടാവും, പക്ഷെ അളവിൽ എങ്ങനെയാണ്? നമ്മൾ വ്യത്യാസം. മനസ്സിലായോ? അപ്പൊ നമ്മള് ഭഗവാന്റെ ആവശ്യമാണ്, ഭഗവാനിൽ നിന്ന് വന്നിരിക്കുകയാണ്. ഗുണത്തില് നമ്മള് ഒരേപോലെ ആയിരിക്കും, പക്ഷെ അളവിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. ചെയ്യുന്നത് എന്തും ഭഗവാൻ കൃഷ്ണന് വേണ്ടിയാകിയാൽ അയാളുടെ മനസ്സിൽ ദ്വന്ദ്ങ്ങളില്ല. അങ്ങനെ ദ്വന്ദ്ങ്ങളുടെ തലത്തിൽ നിന്നും ഈ ഭൗതിക ലോകത്തിൽ നിന്ന് തന്നെയും അയാൾ മുക്തനാകുന്നു. അപ്പൊ അയാൾ എന്താണ് ചെയ്യുന്ന? എല്ലാ പ്രവൃത്തിയും ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ വ്യക്തിക്ക് എന്തില്ല? ദ്വന്ദ്ങ്ങളില്ല. നമുക്കറിയാലേ, അത് ഗുണമാണോ ദോഷമാണോ ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളത് ആ വ്യക്തി ചിന്തിക്കാത്തത് കൊണ്ട് തന്നെ ആ വ്യക്തി എങ്ങനെയായിരിക്കും? ഈ ഭൗതിക തലത്തിൽ നിന്ന് മുക്തനായിരിക്കും എന്നുള്ളത് ഇതിലൂടെ പറഞ്ഞു തരാണ്. സാഖ്യയോഗ പൃഥക് പാല പ്രവദന്തീന പണ്ഡിതാഃ ഏകമപ്യാസ്ഥിതാ സമ്യക് ഉഭയോർവിന്ദതേ ഫലം. ഭക്തിയുടെ സേവനം പ്രപഞ്ചത്തെ വിശകലനം ചെയ്തുകൊള്ളുന്ന പഠനത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് പറയുന്നത് അജ്ഞാനികളാണ്.
ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിന്റെയും ഫലം കിട്ടുമെന്ന് യഥാർത്ഥ പണ്ഡിതന്മാർ പറയുന്നു. ഇവിടെ എന്താ പറയുന്നത്? ഭക്തിയുടെ സേവനം, അതായത് കർമ്മയോഗം പ്രപഞ്ച വിശകലനം ചെയ്തുള്ള സാഖ്യ പഠനം അല്ലെ, സാഖ്യയോഗത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് പറയുന്നത് ആരാണ് പറയുന്നത്? അജ്ഞാനികളാണ് അത് പറയുന്നത്. പക്ഷെ രണ്ടിലും നിപുണനായി കഴിഞ്ഞാൽ രണ്ടിന്റെ ഫലം കിട്ടും. അതായത് നമുക്കറിയാം, കർമ്മയോഗത്തിൽ നമ്മൾ ഭക്തിയുടെ സേവനത്തിലൂടെ എന്താ ചെയ്യുന്നത്? ഭഗവാനെ നേരിട്ട് പ്രാപിക്കാൻ സാധിക്കും. സാഖ്യയോഗത്തിലൂടെ എങ്ങനെയാണ്? നമ്മൾക്ക് കുറച്ച് സമയം എടുക്കും, കാരണം നമ്മൾ ഊഹാപോഹങ്ങളും നിഗമനവും ഒക്കെ ചെയ്തിട്ട് നമ്മൾക്ക് അതിലേക്ക് അനുമാനവും നിഗമനവും ഒക്കെ കഴിഞ്ഞ് നമുക്ക് അവിടെ എത്തുമ്പോൾ കുറച്ച് സ്റ്റെപ്പുകൾ വരുന്ന കാരണം കുറച്ച് ലാഗ് ആകും, കുറച്ച് സമയം എടുക്കും. പക്ഷെ എങ്കിലും രണ്ടിന്റെയും ഫലം എന്താണ്? ലാസ്റ്റ് വരുമ്പോ ഒരേ ഫലം തന്നെയാണ് കിട്ടുന്നത്. അത് യഥാർത്ഥ പണ്ഡിതന്മാർക്ക് അറിയാൻ സാധിക്കും. പക്ഷെ അല്ലാതെ ഇല്ല എന്ന് പറയുന്നത് ആരാണ്? അജ്ഞാനികളാണ്. സാഖ്യത്തിന്റെ ലക്ഷ്യം ഭൗതിക ലോകത്തിന്റെ ആത്മാവിനെ കണ്ടെത്തലാണ്. ഭൗതിക ലോകത്തിന്റെ ആത്മാവിനെ കണ്ടെത്താൻ എന്നുള്ളതാണ് ആരുടെ ലക്ഷ്യം? സാഖ്യയോഗികളുടെ. സാഖ്യയോഗികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാഖ്യയോഗികളുടെ ലക്ഷ്യം, സാഖ്യയോഗികള് ചെയ്യുന്നത് എന്താണ്? എന്തിന്റെ? ഭൗതിക ലോകത്തിന്റെ ആത്മാവിനെ കണ്ടെത്തുക എന്നുള്ളതാണ് സാഖ്യയോഗികൾ ചെയ്യുന്നത്. ഭൗതിക ലോകത്തിന്റെ ആത്മാവ് വിഷ്ണു അഥവാ പരമാത്മാവാണ്. ഭൗതിക ലോകത്തിന്റെ ആത്മാവ് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭക്തിയുടെ സേവനം പരമാത്മാവിന്റെ സേവനത്തെ അനിവാര്യമാക്കി തീർക്കുന്നു. ഭക്തിയുടെ സേവനം നമ്മൾ ചെയ്യുന്നത് എന്തിനാണ്? ഭഗവാനെ സേവിക്കുന്നതാണ് ഭക്തിയുടെ സേവനം. ഒന്ന് മരത്തിന്റെ വേരന്വേഷിക്കുന്നു, മറ്റേത് വേര് നനയ്ക്കുന്നു എന്ന വ്യത്യാസമേ ഉള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെയാണ് നമ്മള് ഈ രണ്ട്, ഒന്ന് ഇതിലാരാണ്? ഒന്ന് വൈഷ്ണവ സന്യാസികളായിരിക്കും, ഒന്ന് മായാവാദ സന്യാസികള്. ഈ വൈഷ്ണവ സന്യാസികളാണ് എന്ത് ചെയ്യുന്നത്? നേരിട്ട് ഭഗവാനെ ആരാധിക്കുന്നവരാണ് ആര്? വൈഷ്ണവ സന്യാസികള് അല്ലെ. മായാവാദ സന്യാസികൾ എന്താ ചെയ്യുന്നത്? അപ്പൊ അവര് ഭഗവാനെ നേരിട്ട് ആരാധിക്കുന്നില്ല, പക്ഷെ അവരെന്താണ്? അപഗ്രഥനം, അതായത് ഒരു കാര്യത്തിനെ കുറിച്ച് അപഗ്രഥിച്ച് പഠിച്ച് അതിന്റെ അനുമാനങ്ങളും നിഗമനങ്ങളിലൂടെ അവിടേക്ക് എത്തുന്നതാണ് ആര്? ഈ മായാവാദ സന്യാസികൾ. അപ്പൊ അവർക്ക് കുറെ സമയം എടുക്കും. അപ്പൊ ഫസ്റ്റ് ഡേ തൊട്ട് തന്നെ ആ ഒരു സന്തോഷം അനുഭവിക്കുന്നത് ആരായിരിക്കും? വൈഷ്ണവ സന്യാസികൾക്ക് ആദ്യമേ തൊട്ട് തന്നെ സന്തോഷത്തിലായിരിക്കും അവര്, പരമാനന്ദത്തിലായിരിക്കും അവര്, കാരണം ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ. പക്ഷെ മായാവാദ സന്യാസികൾക്ക് എന്തുണ്ടാവില്ല? ആ സന്തോഷം അവർക്ക് കിട്ടുണ്ടാവില്ല. അപ്പൊ പിന്നെ ഒന്ന് പറഞ്ഞെന്താണ്? ഇവര് മരത്തിന്റെ വേര് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നവരാണ്, മറ്റേരോ വേര് നനയ്ക്കുന്നു എന്നുള്ളൊരു വ്യത്യാസമുള്ളൂ എന്ന് പറയുന്നത്. ഒന്ന് മരത്തിന്റെ വേര് അന്വേഷിക്കുന്നു, ഒന്ന് മരത്തിനെ എന്താ പറയുക നനയ്ക്കുന്നു എന്നുള്ളൊരു വ്യത്യാസമുള്ളൂ. ഇതാണ് രണ്ട് സന്യാസിമാർ തമ്മിലുള്ള വ്യത്യാസം. മായാവാദ സന്യാസികളും വൈഷ്ണവ സന്യാസികളും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഒന്നാമത്തെ മായാവാദ സന്യാസികൾ എന്താണ്? അവര് മുൻകൂർ ശുദ്ധീകരണം അവർക്ക് ആവശ്യമാണ്. ഓരോ ചുമതലകൾ ചെയ്യാൻ വേണ്ടി മുൻകൂർ ശുദ്ധീകരിച്ചിട്ടാണ് അവർ ആരായി വരുന്നത്? മായാവാദ സന്യാസികളിലേക്ക് വരുന്നത്. പക്ഷെ ഭഗവത് സേവനം ചെയ്ത് ആ പ്രക്രിയ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ശുദ്ധീകരണ പ്രക്രിയ നമ്മള് എന്താണ് ഭഗവത് സേവനം ചെയ്ത് നമ്മൾ ശുദ്ധീകരിക്കപ്പെടാണ് എന്തിലൂടെ? വൈഷ്ണവ സന്യാസികളുടെ. പിന്നെ മായാവാദ സന്യാസികൾക്ക് അതുകൊണ്ട് തന്നെ താഴെ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ വൈഷ്ണവ സന്യാസികൾ എന്താണ്? അവര് പ്യൂരിഫൈ ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ, കർമ്മം ചെയ്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് വിജയം ഉറപ്പാണ്. അവരിലൊരു വിശ്വാസം ഉണ്ട്, ഇത് ഭഗവാനിൽ അവർ പ്രാപിക്കാൻ സാധിക്കുന്നുള്ള ഒരു വിശ്വാസം അവർക്കുണ്ട്. പിന്നെന്താണ്? പിന്നെ അവര് പറഞ്ഞത് അപൂർണ ത്യാഗം. അവര് ഭഗവാനെ സമർപ്പിക്കുന്നില്ലല്ലോ അതും. പക്ഷെ വൈഷ്ണവ സന്യാസികൾ എന്താണ്? എല്ലാം ഭഗവാന് വേണ്ടിയിട്ടാണ് ഭഗവാന് വേണ്ടി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത് വൈഷ്ണവ സന്യാസികള്. വേര് കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞു, ഈ ഭൗതിക ലോകത്തിന്റെ ആത്മാവിനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ആര് ചെയ്യുന്നത്? മായാവാദ സന്യാസികൾ ചെയ്യുന്നത്. പക്ഷെ വൈഷ്ണവ സന്യാസികൾ എന്താ കണ്ടെത്തുന്നത്? അവര് ആ വേരിന് വെള്ളം കൊടുക്കണം. കാരണം ഭഗവത് സേവനമാണ് ആര് ചെയ്യുന്നത്? വൈഷ്ണവ സന്യാസികൾ ചെയ്യുന്നത്. ഇവിടെ മായാവാദ സന്യാസികളെ ദ്രവ്യത്തിൽ നിന്ന് വേർപെടുത്തുക എന്ന പ്രക്രിയ എന്നതാണ് അവരുടെ പ്രക്രിയ. അപ്പൊ ഇവര് ഇവിടെ ഇത് എന്താ പറയുക അപഗ്രഥിച്ച് പഠിക്കുന്നു എന്നല്ലാതെ അവരതിന്റെ വേര് കണ്ടെത്തുന്നല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് അവർ പോകുന്നില്ല അല്ലെ. നമ്മളത് കണ്ടു. പക്ഷെ ഭഗവാനിൽ ആകൃഷ്ടനാകാണ് ആര് ചെയ്യുന്നത്? വൈഷ്ണവ സന്യാസികള്. അതുകൊണ്ട് തന്നെ മായാവാദ സന്യാസികൾക്ക് സന്തോഷം ഉണ്ടാവില്ല. പക്ഷെ വൈഷ്ണവ സന്യാസികൾ എപ്പോഴും എന്താണ്? സന്തോഷിച്ചിരിക്കും. കുറേ ജന്മങ്ങൾ എടുക്കും മായാവാദ സന്യാസികൾക്ക്. കാരണം അവര് ഈ ഒരു കാര്യം കണ്ട് അതിനെ അപഗ്രഥിച്ച് പഠിച്ച്
എല്ലാം അനുമാനങ്ങളൊക്കെ നടത്തി നിഗമനത്തിലൊക്കെ വന്നു വരുമ്പോഴേക്കും എന്താണ് കുറെ വർഷങ്ങൾ ജന്മങ്ങൾ എടുക്കും. പക്ഷെ വൈഷ്ണവ സന്യാസികൾക്ക് വേഗം തന്നെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അവര് സാഖ്യ തത്വശാസ്ത്രമാണ് അവർ പഠിക്കുന്നത്. പക്ഷെ വൈഷ്ണവ സന്യാസികൾ ശ്രീമദ് ഭാഗവതത്തെയാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോ ഇത്രയും മനസ്സിലാക്കിയാൽ മതി. പിന്നെ ശങ്കരാചാര്യരുടെ ശാരീരിക ഭാഷ്യം, വേദാന്ത സൂത്രത്തിന്റെ ശാരീരിക ഭാഷ്യം രചിച്ചിട്ടുണ്ട്. ഭാഗവതം പഠിക്കുക, വേദാന്ത സൂത്രങ്ങളുടെ ശരിയായ ഭാഷ്യം അതാണെന്നാണ് ആര് പറഞ്ഞത്? വൈഷ്ണവ സന്യാസികള്. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇത് തമ്മിലുള്ള വ്യത്യാസം. ഇതിൽ നമുക്ക് മെയിൻ ആയിട്ട് 2-3 നോക്കിയാൽ മതി. കാരണം നമുക്കത് മനസ്സിലാകാൻ വേണ്ടി പിന്നെ പിന്നെ പോകും നമ്മൾ ഇത്തിരി കൂടി ഡീറ്റെയിൽ ആയിട്ട് ഇതിലേക്കൊക്കെ. അപ്പൊ ഫസ്റ്റ് നമുക്ക് എന്താ അറിയേണ്ടത്? മായാവാദ സന്യാസികൾ എപ്പോഴും എന്താണ്, അവർക്ക് വീണ്ടും ശുദ്ധീകരണം ആവശ്യമാണ്. ശുദ്ധീകരണം ആവശ്യം എന്നല്ല, നിർദ്ദിഷ്ട ചുമതലകൾ കൊണ്ട് മുൻകൂർ ശുദ്ധീകരിച്ചുകൊണ്ടാണ് അവരെന്തിലേക്ക് വരുന്നത്? ഈ മായാവാദ സന്യാസികളായിട്ട് വരുന്നത്. പക്ഷെ വൈഷ്ണവ സന്യാസികള് അത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കണ്ടിന്യൂഷൻ പ്രോസസ് ആണ് അവരുടെ. അവർ അതിൽ നിന്നുകൊണ്ട് തന്നെ വീണ്ടും കർമ്മം ചെയ്ത് ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവര് ആ ശുദ്ധീകരണ പ്രക്രിയ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മായാവാദ സന്യാസികൾക്ക് താഴെ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ വൈഷ്ണവ സന്യാസികൾക്ക് വിജയം ഉറപ്പായിരിക്കും. പിന്നെ ഇവര് ചെയ്യുന്ന ത്യാഗം അപൂർണമാണ്. പക്ഷെ എല്ലാം കൃഷ്ണന് വേണ്ടി സമർപ്പിക്കുന്നവരാണ് വൈഷ്ണവ സന്യാസികള്. മായാവാദ സന്യാസികൾക്ക് അതുകൊണ്ട് ഒരിക്കലും സന്തോഷം ഉണ്ടാവണമെന്നില്ല. പക്ഷെ വൈഷ്ണവ സന്യാസികൾക്ക് സന്തോഷം കിട്ടിക്കൊണ്ടിരിക്കും. കുറെ ജന്മങ്ങൾ എടുക്കും ഭഗവാനെ പ്രാപിക്കാനായിട്ട് മായാവാദ സന്യാസികൾക്ക്. പക്ഷെ വൈഷ്ണവ സന്യാസികൾക്ക് എളുപ്പത്തിൽ തന്നെ സാധിക്കും. യൽസാംഖ്യൈ പ്രാപ്യത്തെ സ്ഥാനം തതേകൈരപി ഗമ്യത്തെ ഏകം സംഖ്യം ച യോഗം ച യാ പശ്യതി സ പശ്യതി. വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം ഭക്തിയുടെ സേവനം കൊണ്ടും നേടാം. അതുകൊണ്ട് വിശകലനാധിഷ്ഠിതമായ പഠനവും ഭക്തിയുടെ സേവനവും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന ആൾ യഥാർത്ഥമായി ദർശിക്കുന്നു. അപ്പൊ നമ്മളിപ്പോ ഈ പറഞ്ഞത് ഒന്നും കൂടി പറയാണ്. വിശകലനാധിഷ്ഠിതമായ പഠനം എന്ന് പറഞ്ഞത് സാഖ്യയോഗം. സാഖ്യയോഗത്തിൽ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം നമുക്ക് എന്തുകൊണ്ടും സാധിക്കും? ഭക്തിയുടെ സേവനം കൊണ്ടും സാധിക്കും. അപ്പൊ ഇത് രണ്ടും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന ആള് യഥാർത്ഥത്തില് കാര്യങ്ങൾ മനസ്സിലാക്കി നമുക്ക് പറയാനായിട്ട് സാധിക്കും. തത്വചിന്താപരങ്ങളായ ഗവേഷണങ്ങളുടെ എല്ലാം യഥാർത്ഥ ഉദ്ദേശ്യം ജീവിതത്തിന്റെ പരമലക്ഷ്യം കണ്ടെത്തുക എന്നുള്ളതാണ് അല്ലെ. തത്വചിന്താപരമായ ഗവേഷണങ്ങളുടെ യഥാർത്ഥ ഉദ്ദേശം ജീവിതത്തിന്റെ പരമലക്ഷ്യം കണ്ടെത്താം. ജീവിതത്തിന്റെ പരമലക്ഷ്യം എന്താണ്? ജീവിതത്തിന്റെ പരമലക്ഷ്യം എളുപ്പം ഭഗവാനിലേക്ക് എത്തണം, കൃഷ്ണാബാധത്തിലൂടെ ഭഗവാനെ പ്രാപിക്കുക, പരിപൂർണത നേടാന്ന് പറഞ്ഞാൽ ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ് ജീവിതത്തിന്റെ പരമമായ ഉദ്ദേശം. നമ്മളെ മൂലസ്വരൂപത്തിനെ കണ്ട് ഭഗവാന്റെ ദാസ്യം നിത്യമായിട്ടും ചെയ്യാ, ഭഗവാന് സേവനം ചെയ്യാന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുമ്പോഴാണ് ജീവൻ തന്റെ സ്വരൂപാവസ്ഥയിൽ എത്തുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുമ്പോഴാണ് ജീവൻ എപ്പോഴും ആ സ്വരൂപാവസ്ഥയിൽ എത്താനായിട്ട് സാധിക്കുന്നത്. സാഖ്യത്തിൽ ഒരാൾ ആദ്യമായി ചെയ്യേണ്ടത് ഭൗതികതയുമായുള്ള ബന്ധം വിച്ഛേദിക്കലാണ്. ഭക്തിയോഗത്തിലാകട്ടെ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുക. അപ്പൊ സാഖ്യയോഗത്തിൽ നമ്മൾ ആദ്യമായിട്ട് എന്താ ചെയ്യേണ്ടത്? ഭൗതികമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കണം. പക്ഷെ ഭക്തിയോഗത്തില് ഭഗവാനായിട്ടുള്ള ബന്ധം സ്ഥാപിക്കണം അല്ലെ. കൃഷ്ണാവബോധത്തിൽ നമ്മൾ പറയുന്നത് എന്താണ്? ഭൗതികമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുക എന്നുള്ളത് സാഖ്യയോഗത്തിൽ പറയുന്നു. കൃഷ്ണാവബോധത്തിൽ പറയുന്നത്, ഭക്തിയോഗത്തിൽ പറയുന്നത് ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുക. നമ്മളുടെ നിയത കർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ചെയ്യാനാണ് നമ്മൾ ഇതിൽ പറയുന്നത്, നമ്മളുടെ കൃഷ്ണാവബോധത്തിൽ പറയുന്നത്. ഭൗതിക വസ്തുക്കളോടുള്ള വിരക്തിയും കൃഷ്ണനിലുള്ള ആസക്തിയും ഒന്ന് തന്നെ. ഇത് മനസ്സിലാക്കുന്ന ആൾ കാര്യങ്ങൾ യഥാർത്ഥമായി കാണുന്നു. നമുക്ക് എന്തുണ്ടാവണം? ഭൗതികമായ കാര്യങ്ങളോട് വിരക്തി ഉണ്ടാകണം. അതായത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോടെന്ന് പറയുമ്പോൾ നമ്മളെ ചുറ്റുപാടുള്ള എല്ലാ കാര്യങ്ങളല്ല, നമുക്ക് ഈ ആത്മീയ ഉന്നതിക്ക് തടസ്സമായി നിൽക്കുന്ന ഭൗതികമായ വസ്തുക്കൾ അല്ലെങ്കിൽ ഭൗതികമായ കാര്യങ്ങൾ, അതിനോട് നമുക്ക് വിരക്തി ഉണ്ടാകണം. അതേപോലെ തന്നെ നമുക്ക് എന്തുണ്ടാവണം? ഭഗവാനോട് ആസക്തി ഉണ്ടാവണം. അപ്പൊ ആത്മീയമായ ഉന്നതിക്ക് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ ഉണ്ടാവും നമ്മളുടെ ചുറ്റുപാടും അല്ലെങ്കിൽ നമ്മളെ ഭൗതിക ജീവിതത്തിൽ. അതിനോട് നമുക്ക് എന്തുണ്ടാക്കി കൊണ്ടുവരണം? വിരക്തി ഉണ്ടാക്കി കൊണ്ടുവരണം. ഒപ്പം തന്നെ നമുക്ക് എന്ത് വേണം? ഭഗവാനോട് ആസക്തി ഉണ്ടാക്കുക. ഇത് രണ്ടും അപ്പൊ എന്താണ്? ഒന്ന് തന്നെയാണ് അല്ലെ. ഒന്നിനോട് വിരക്തി, മറ്റേനോട് ആസക്തി ഉണ്ടാവുക. ഇത് മനസ്സിലാക്കുന്ന ആൾ യഥാർത്ഥമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്ന വ്യക്തി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തൂമ യോഗതഃ യോഗയുക്തായോ
യോഗയുക്തോ മുനിർ ബ്രഹ്മാനചീരേണാതി ഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചാലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ഒരാൾക്കും എന്തുണ്ടാവില്ല? സന്തുഷ്ടി ഉണ്ടാവില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പോ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ഒരാൾക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? സന്തുഷ്ടി ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ പരമപദം പ്രാപിക്കാനും സാധിക്കില്ല. അപ്പൊ ഭക്തിയുടെ സേവനം നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ്. ഇവിടെ പറയുന്നത് സന്യാസികൾ 2 തരത്തിലുണ്ട്. ഒന്ന് സാഖ്യ സിദ്ധാന്തത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മായാവാദ സന്യാസികളും പിന്നെ വൈഷ്ണവ സന്യാസികളും. അപ്പൊ പാഞ്ചരാത്ര വിധി അനുസരിച്ചാണ് ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരെന്ന് പറഞ്ഞ ഭാഗവത സന്യാസികള് ചെയ്യുന്നത്. എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് പാഞ്ചരാത്രിക വിധി എന്ന് പറയും. അത് നാരദ പഞ്ചരാത്രം എന്ന് പറയുന്നത്. ആ നാരദ പഞ്ചരാത്രത്തിൽ പറഞ്ഞിരിക്കുന്ന രീതിയിലാണ് നമ്മളെ ഈ വൈഷ്ണവ സന്യാസിമാര് നമ്മളെല്ലാ ഈ ഇസ്കോണിലെല്ലാം പൂജാവിധി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് എന്താണ്? ഈ പഞ്ചരാത്ര വിധി അനുസരിച്ചാണ് നമ്മളെല്ലാം ചെയ്തു പോകുന്നത്. അതാണ് നമ്മൾ ഫോളോ ചെയ്തു പോകുന്നത്. അപ്പൊ അത് ഫോളോ ചെയ്യുന്നവരാണ് ആര്? ഈ വൈഷ്ണവ സന്യാസികൾ. കർമ്മത്തിൽ നിരതരാകുന്നു. ഭൗതിക പ്രവർത്തനങ്ങളുമായി അവർക്ക് യാതൊരു ബന്ധവും ഇല്ല. അപ്പൊ ഈ വൈഷ്ണവ സന്യാസികള് ഭക്തിയുടെ സേവന കർമ്മത്തില് നിരതരായിക്കൊണ്ടിരിക്കുന്നവരാണ്. ഭൗതികമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൊന്നും അവർക്ക് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. ആരെ കുറിച്ചാ പറയണത്? വൈഷ്ണവ സന്യാസികളെ കുറിച്ച്. ബ്രഹ്മം എന്തെന്നും അല്ലാത്തതെന്തെന്നുമുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്ന സന്യാസികളെക്കാൾ എത്രയോ ശ്രേഷ്ഠരാണ് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവര്. അപ്പൊ ബ്രഹ്മം എന്താണ്, അതല്ലാത്തത് എന്തെന്നുമുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്ന സന്യാസിമാര്, അവരെക്കാളും ശ്രേഷ്ഠരായിട്ട് നിൽക്കുന്നവരാണ് ആര്? കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരും. കാരണം നടത്തുന്ന സന്യാസികളെക്കാളും ശ്രേഷ്ഠ നിലയിലാണ് കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ. കാരണം ബ്രഹ്മം എന്തെന്നും അല്ലെങ്കിൽ അതല്ലാത്തത് എന്തെന്നുമുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്നവരെ കുറിച്ചാണ് പറഞ്ഞത്. അവരെക്കാളും ശ്രേഷ്ഠരാണ് ആര്? ഈ കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പൊ വൈഷ്ണവ സന്യാസികൾ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ എന്താ പറയാ? വൈഷ്ണവ സന്യാസികള് പഞ്ചരാത്ര വിധി അനുസരിച്ച് സേവനം ചെയ്യുന്നവരാണ്. പിന്നെ അതുപോലെ തന്നെ അവര് ഭക്തിയുടെ സേവന കർമ്മത്തിൽ നിരതരായിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും യാതൊരു ബന്ധം ഉണ്ടാവില്ല. പിന്നെ എന്താണ്? ബ്രഹ്മം എന്തെന്നും അല്ലാത്തത് എന്തെന്നുമുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്ന സന്യാസികളെക്കാൾ ശ്രേഷ്ഠരാണ് ആര്? ഈ വൈഷ്ണവ സന്യാസികള്. ഈ വൈഷ്ണവ സന്യാസികൾക്ക് എന്ത് ഉറപ്പാണ്? അവര് ഭഗവാന്റെ അടുത്തേക്ക് എത്തും എന്നുള്ളത് അവർക്ക് ഉറപ്പാണ്. പക്ഷെ മായാവാദ സന്യാസികൾക്കോ അതിൽ അവർക്ക് യാതൊരു ഉറപ്പുണ്ടാവില്ല. കാരണം അവരെന്ത് ചെയ്യുന്നില്ല? അവർ ഭക്തിയുടെ സേവനം ഒന്നും ചെയ്യുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഈ ഭക്തിയുടെ സേവനം ഒന്നും അവർ ചെയ്യുന്നില്ല. അവര് ഊഹാപോഹങ്ങളും അനുമാനവും നിഗമനത്തിലൂടെ കടക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നല്ലാതെ എത്തുവോ ഇല്ല എന്നുള്ളത് അവർക്ക് ഉറപ്പില്ല. അത് തന്നെ എന്താണ്? കുറെ ജന്മങ്ങൾ ചിലപ്പോൾ എടുക്കേണ്ടതായിട്ട് വരും. യോഗയുക്തോ വിശുദ്ധാത്മാ വിശിതാത്മാ ചിതേന്ദ്രിയഃ സർവഭൂതാത്മാ കുർവന്നാപി ന ലിപ്യത്തെ. ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായ ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചുകൊണ്ടേ ഇരുന്നാലും യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായ ഒരാൾ ആരായിരിക്കും? ആ വ്യക്തി എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരിക്കും. ആ വ്യക്തി, അങ്ങനെയുള്ള വ്യക്തി ആരാണ്? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയായിരിക്കും അല്ലെ? അങ്ങനെ ഒരു വ്യക്തി എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരിക്കും. അയാളെ യാതൊരു കർമ്മവും ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരാള് എല്ലാവരെയും സേവിക്കുന്നു. അതുകൊണ്ട് അയാൾ എല്ലാവർക്കും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എങ്ങനെയുള്ളതായിരിക്കും? ആ വ്യക്തിയുടെ ലക്ഷണങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. ആ വ്യക്തി എങ്ങനെയാണ്? എല്ലാവരെയും സേവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയായിരിക്കും. അതുകൊണ്ട് തന്നെ ആ വ്യക്തി എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരിക്കും. പിന്നെ ഭഗവാന്റെ സേവനത്തിനൊഴികെ മറ്റൊന്നിലും അയാളുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുന്നില്ല. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എന്താണ്?
ഭഗവത് സേവനത്തിന് മാത്രമാണ് അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങള് ഉപയോഗിക്കുന്നത്. കൃഷ്ണനെ കുറിച്ചല്ലാത്ത സംഭാഷണങ്ങൾ കേൾക്കുന്നതിനോ കൃഷ്ണന്റെ പ്രസാദമല്ലാതെ എന്തെങ്കിലും ഭക്ഷിക്കുന്നതിനോ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ കൃഷ്ണനുമായി ബന്ധമില്ലാത്ത സ്ഥലങ്ങളിൽ പോകാൻ അയാൾക്ക് താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ കൃഷ്ണനെ കുറിച്ചുള്ള സംഭാഷണങ്ങൾ കേൾക്കാൻ മാത്രമേ താല്പര്യം ഉണ്ടാവുള്ളൂ, ഭഗവാന്റെ പ്രസാദം മാത്രം ഭക്ഷിക്കാൻ ഇഷ്ടം ഉണ്ടാവുള്ളൂ, കൃഷ്ണനുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രം പോകാൻ അയാൾക്ക് താല്പര്യം ഉണ്ടാവുള്ളൂ. പിന്നെ ഭഗവാന്റെ സേവനത്തിനൊഴികെ വേറൊന്നിലും അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങള് ഉപയോഗിക്കുന്നില്ല. ഇതൊക്കെ കൃഷ്ണാവബോധത്തില് ഉള്ള ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങളാണ്. അർജുനൻ കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യുമ്പോഴും യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുകയായിരുന്നില്ല. അദ്ദേഹം തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണന്റെ കൽപ്പനകളെ നിറവേറ്റുകയായിരുന്നു. ഇപ്രകാരം പ്രവർത്തിക്കുന്ന ഒരാളെ കർമ്മഫലങ്ങൾ ബാധിക്കുന്നില്ല. അപ്പൊ അർജുനൻ കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യുമ്പോഴും അർജുനൻ അവരോട് യുദ്ധം ചെയ്യല്ല. യുദ്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ നമുക്ക് ഒരാളോട് ദേഷ്യം വന്നിട്ട് അവരെ നമ്മൾ തകർക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അവരെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് അല്ലെ യുദ്ധം. അർജുനൻ അതല്ല ചെയ്തത്. അർജുനൻ എന്താ ചെയ്തത്? ഭഗവാന്റെ ആജ്ഞ നിറവേറ്റാണ് ചെയ്യുന്നത് അർജുനനോട്. അല്ലാതെ അർജുനന് യാതൊരു ഫീലിങ്സും ഇല്ല. ഭഗവാൻ എന്താണ് ആഗ്രഹിച്ചത് അത് അർജുനൻ ചെയ്യുന്നു എന്നല്ലാതെ അർജുനൻ അവരോട് ഇഷ്ടോ ദേഷ്യമോ ഒന്നുമില്ല. ആ ദ്വന്ദ്ഭാവം അർജുനന് വരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയെ കർമ്മഫലങ്ങൾ ബാധിക്കുന്നില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയുടെ ഗുണങ്ങള് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ എന്തൊക്കെയാ പറയണത്? അയാള് എല്ലാവരും സേവിക്കുന്നവനായിരിക്കും, അതുകൊണ്ട് എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരിക്കും. ഭഗവത് സേവനത്തിനൊഴികെ മറ്റൊന്നിനും അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ ഒരിക്കലും ഉപയോഗിക്കുന്നില്ല. കൃഷ്ണനെ കുറിച്ചല്ലാത്ത സംഭാഷണങ്ങൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഭഗവാന്റെ പ്രസാദം അല്ലാതെ ഒന്നും ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഭഗവാന്റെ മായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ പോകാൻ മാത്രമേ അയാൾക്ക് താല്പര്യം ഉണ്ടാകുന്നുള്ളൂ. ഇതൊക്കെയാണ് എന്ത്? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ. മനസ്സിലായോ? അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയേണ്ടത്? ആ വ്യക്തി എന്താണ് പോയിന്റ് പറഞ്ഞൊന്ന്? ഹരേ കൃഷ്ണ. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഭക്തിപൂർവം പ്രവർത്തിക്കുക, എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിരിക്കും, എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരിക്കും. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ച് ഭഗവത് സേവനത്തിലൊഴികെ മറ്റൊന്നിലും അയാളുടെ കൃഷ്ണന്റെ കൽപ്പനകള് നിറവേറ്റുക. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങള് ഭഗവാന്റെ സേവനത്തിനാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഭഗവാന്റെ എന്താ പറയാ, ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണങ്ങൾ കേൾക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. പ്രസാദം മാത്രമേ ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ പോകാൻ മാത്രമേ താല്പര്യം ഉണ്ടാകുള്ളൂ. ഇതൊക്കെയാണ് കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങള് പറയുന്നത്. നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യത തത്വവിത് പശ്യൻ ശൃണ്വൻ സ്പൃശൻ ജിഗ്രൻ അശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ പ്രലപൻ വിസൃജൻ ഗൃഹണൻ നിമിഷൻ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ. ദിവ്യാവബോധമുള്ള വ്യക്തി ദർശനം, ശ്രവണം, സ്പർശനം, ഘാണം, അശനം, ഗമനം, നിദ്ര, ശ്വാസാശ്വാസം തുടങ്ങി എന്തു തന്നെ ചെയ്യുമ്പോഴും വാസ്തവത്തിൽ ഒന്നും ചെയ്യുന്നില്ലെന്ന് അയാൾക്കറിയാം. കാരണം സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും കണ്ണു തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും എല്ലാം ഭൗതികമായ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നതെന്നും അയാൾ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്നും സ്വയം മനസ്സിലാക്കുന്നു. അപ്പൊ ദിവ്യാവബോധമുള്ള ഒരു വ്യക്തി, ദിവ്യാവബോധം ഏതാണ്? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി ദർശനം, ശ്രവണം, സ്പർശനം, ഘാണം, അശനം, ഗമനം, നിദ്ര, ശ്വാസോച്ഛ്വാസം തുടങ്ങി എന്തു തന്നെ ചെയ്യുമ്പോഴും എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും വാസ്തവത്തിൽ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് അയാൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം ഇതൊക്കെ ചെയ്യുമ്പോ കണ്ണടയ്ക്കുമ്പോഴും കണ്ണ് തുറക്കുമ്പോഴും സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും ഇതൊക്കെ ചെയ്യുമ്പോൾ എന്താണ്? ഭൗതിക ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നതെന്നും നിലവിൽ അയാൾ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്നും സ്വയം മനസ്സിലാക്കും. അപ്പൊ സാധാരണ നമ്മളെ ഇന്ദ്രിയങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നതൊക്കെ എന്തിനാണ്? ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക്, ഇന്ദ്രിയ വിഷയങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെന്ന് ദിവ്യാവബോധമുള്ള വ്യക്തിക്ക്. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തനാണ് നമുക്ക് സ്വയം മനസ്സിലാക്കുന്ന എപ്പോഴാണ്? നമ്മൾ ദിവ്യാവബോധത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളിലാണ് നമ്മൾ ഇതൊക്കെ ഉപയോഗിക്കുന്നുള്ളത് ദിവ്യാവബോധമുള്ള കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരാളുടെ ജീവിതം വിശുദ്ധമാണ്.
അതുകൊണ്ട് കർത്താവ്, കർമ്മം, അവസ്ഥ, പ്രയത്നം, ഭാഗ്യം എന്നീ ആസന്നവും അനാസന്നവുമായ 5 കാര്യങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന യാതൊരു പ്രവർത്തനവും അദ്ദേഹത്തിന് ബാധകമല്ല. ഇപ്പോ കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ജീവിതം എങ്ങനെയാണെന്ന് പറയുന്ന വിശുദ്ധമായിട്ടുള്ള ജീവിതമാണ്. അതുകൊണ്ട് തന്നെ കർത്താവ്, കർമ്മം ഏതൊക്കെയാണ്? കർത്താവ്, കർമ്മം, അവസ്ഥ, പ്രയത്നം, ഭാഗ്യം എന്നീ ആസന്നവും അനാസന്നവുമായ 5 കാര്യങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന ഏതൊരു പ്രവർത്തനവും അദ്ദേഹത്തിന് ബാധകമല്ല. ആരെ കുറിച്ചായി പറയുന്നത്? എങ്ങനെയുള്ളവരെ കുറിച്ചാ പറയണത്? അത് കൃഷ്ണാവബോധം സിദ്ധിച്ച ആള്, ഉള്ള കൃഷ്ണാവബോധം സിദ്ധിച്ച ആളുടെ ജീവിതം. ഇല്ലേ? കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ച് എന്തൊന്നും ബാധകമല്ല? ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ആ വ്യക്തിയെ ബാധകമല്ല. ബാധകമല്ല. കർത്താവ്, കർത്താവ് എന്ന് വെച്ചാൽ ആരാണ്? കർത്താവ്, കർത്താവ് കർമ്മം ചെയ്യുന്ന കർമ്മം ചെയ്യുന്ന ആള്. നമ്മള് സാധാരണ ഒരു പ്രവൃത്തി ചെയ്യുമ്പോ നമുക്ക് എന്ത് വേണം? നമുക്ക് അതിനെ ഭഗവാന്റെ കാരുണ്യം വേണം അല്ലെ? നമ്മൾ പറയില്ല എങ്ങനെയാണ് വേണ്ടത് നമ്മള്? അപ്പൊ കർത്താവ്, പിന്നെ കർമ്മം, ചെയ്യുന്ന പ്രവൃത്തി, നമ്മളാ ചെയ്യുന്ന അവസ്ഥ, നമ്മളുടെ സിറ്റുവേഷൻ, അല്ലെങ്കിൽ നമ്മളുടെ എന്താ പറയാ പ്രയത്നം. അത് പ്രയത്നം വെച്ചാൽ എന്താണ്? നമ്മളുടെ ആ ഒരു ചെയ്യുന്ന എന്തെന്ന് പറയുന്നതിന് പരിശ്രമം അല്ലെ? പരിശ്രമം. പിന്നെ ഭാഗ്യം. ഇത്രയും കാര്യങ്ങൾ ആശ്രയിച്ചാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയാണെങ്കിലോ ഇതൊന്നും അയാളെ ബാധിക്കുന്നില്ല. കാരണം എന്താണ്? അയാൾ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? എല്ലാതും ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്നത് കൊണ്ട് ഇതൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ പറയുന്നതാണ്, നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്യണമെങ്കിലും ഭഗവാന്റെ കാരുണ്യം വേണം, നമ്മളുടെ പരിശ്രമം വേണം അല്ലെ? നമ്മൾ ചെയ്യാനൊരാള് വേണം, ചെയ്യാനായിട്ടൊരു പ്രവൃത്തി വേണം, നമ്മളുടെ ആ ഒരു അവസ്ഥ, അല്ലെങ്കിൽ നമുക്കൊരു പ്ലാറ്റ്ഫോം വേണം. ഇത്രയും കാര്യങ്ങൾ ഉണ്ടായാലേ നമുക്കൊരു കാര്യം ചെയ്യാൻ സാധിക്കുള്ളൂ. പക്ഷെ കൃഷ്ണാവബോധത്തിലാണെങ്കിൽ എന്താണ്? ഇതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. ഇന്ദ്രിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നെന്ന് തോന്നാമെങ്കിലും കൃഷ്ണാവബോധമുള്ള മനുഷ്യൻ എപ്പോഴും മുക്താത്മാവാണ്, മുക്തനാണ്. അപ്പൊ നമുക്ക് തോന്നാം ആ വ്യക്തി എന്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്? ഇന്ദ്രിയ പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. വ്യക്തി എപ്പോഴും എങ്ങനെയായിരിക്കും? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എപ്പോഴും മുക്താത്മാവായിരിക്കും, മുക്തനായിരിക്കും എന്ന് പറയുന്നത്. താൻ എന്നേക്കും കൃഷ്ണന്റെ ദാസനാണെന്ന് അറിവുള്ള അയാൾക്ക് ഭഗവത് സേവനമല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ നമ്മളുടെ കണ്ണിൽ ചിലപ്പോ അയാൾ എന്തായിരിക്കും ചെയ്യുന്ന? ഭക്തിയുടെ സേവനായിരിക്കില്ല, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണ പോലെ നമുക്ക് ഫീൽ ചെയ്യാം. പക്ഷെ ആ വ്യക്തിക്ക് അറിയാം ആ വ്യക്തി എന്താണ്? എന്നും ഭഗവാന്റെ ദാസനാണെന്നത് കൊണ്ട് തന്നെ ഭഗവത് സേവനമായിരിക്കും ചെയ്യുന്നത്. അപ്പൊ ആ വ്യക്തി ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, ഇന്ദ്രിയ വിഷയങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു നമുക്ക് തോന്നുന്നതിന്റെ കാരണം എന്താണ്? നമ്മൾ പറഞ്ഞു, നമ്മൾ മുന്നത്തെ ശ്ലോകങ്ങളിൽ പഠിച്ചൊരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് ചെയ്യും? മറ്റുള്ളവർ അതിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചിലത് ആചരിച്ച് കാണിച്ചു കൊടുക്കുന്നു പറഞ്ഞു. അപ്പൊ അതെന്താണ് ചെയ്യുന്നത്? അങ്ങനത്തെ വ്യക്തികൾ, കൃഷ്ണാവബോധത്തിൽ ഇരിക്കുന്ന ആ വ്യക്തികൾ ചെയ്യുന്നത് നമ്മൾക്ക് വേണ്ടിയിട്ടായിരിക്കും ആ പ്രവർത്തികൾ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് വിചാരിക്കും? നമ്മൾ വിചാരിക്കും ഇത് എന്താണ്? ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. ഇപ്പൊ ചില സന്യാസിമാര്, ഇപ്പൊ വൈഷ്ണവ സന്യാസിമാര് എന്താ പറയാ, എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോ അവരെന്തെങ്കിലും ചെയ്യുന്ന കാണുമ്പോ, ഇപ്പൊ നമ്മള് ഇപ്പൊ ഏറ്റവും ചെറുതാ പറയും നമ്മള്, അപ്പൊ അവരെന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുമോ സന്യാസിമാരായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ പിന്നെ നമുക്ക് എന്താ ചെയ്യാൻ പാടാത്തത്? കാരണം അവരത് ചെയ്തുകൊണ്ട് അവർക്കൊന്നും സംഭവിക്കുന്നില്ല. കാരണം എന്താണ്? അവര് ആ ലെയറിന്റെ മുകളിലേക്ക് കടന്നവരാ. അവർക്ക് ഒരിക്കലും പിന്നെ എന്ത് വരുന്നില്ല? വീഴ്ച സംഭവിക്കുന്നില്ല. അവർ ആ ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് മാറ്റം വരില്ല. ഇപ്പൊ നമ്മളൊക്കെ ഭൗതികതയിൽ ജീവിക്കുന്നവരാ അല്ലെ? ഇപ്പൊ നമ്മളായിട്ട് ഒരു 10 ദിവസം അവര് കൂടിയാലും നമുക്ക് മാറ്റം വരും. അവരായിട്ട് കൂടുമ്പോ കുറച്ച് നമുക്ക് സത്സംഗം കിട്ടും. പക്ഷെ അവർക്ക് മാറ്റം വരില്ല. അവർക്ക് ആ ഭൗതികത അവരെ ബാധിക്കുമോ? ഇല്ല. അതേ സ്ഥാനത്ത് നമ്മൾ ഭൗതികമായിട്ട് മുഴുകിയിരിക്കുന്ന അവരെ കൂടെ ഒരു 10 ദിവസം നിന്ന് കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ഇതൊക്കെ വിട്ട് നമ്മൾ ആ രീതിയിലേക്ക് അങ്ങോട്ട് പോകും അല്ലേ? ആണോ? അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ അതിലേക്ക് എത്താത്തത് കൊണ്ട്, നമ്മളാ പക്വതയിലേക്കില്ലേ, നമ്മളാ പക്വമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്താത്തത് കൊണ്ട് നമ്മൾ 10 ദിവസം ഫുള്ള് ഭൗതികമായിട്ടുള്ള ഇതൊക്കെ നിർത്തി, നമ്മൾ ഈ ആധ്യാത്മിക പഠനമൊക്കെ നിർത്തി നമ്മൾ ഫുള്ള് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം നമ്മൾ സിനിമ കാണാം, സീരിയല് കാണാം, അങ്ങനത്തെ ഫുള്ള് കാര്യങ്ങൾ വെച്ചിരുന്നു കഴിഞ്ഞാൽ 11ാം ദിവസം നമുക്ക് ഭഗവത്ഗീത പഠിക്കാൻ പറഞ്ഞാൽ നമുക്ക് മടിയാവും. കാരണം നമ്മൾക്ക് താല്പര്യം വന്നു. പക്ഷെ നേരെ മറിച്ച് ഒരു എന്താ പറയാ അതിദ്രിയവാദി അല്ലെങ്കിൽ നമ്മളെ വൈഷ്ണവ സന്യാസിമാര് 10 ദിവസം ഇങ്ങനത്തെ ആളുകൾ കൂടെ നിന്ന് കഴിഞ്ഞെന്താണ്? അവരിൽ മാറ്റം വരുത്താനായിട്ട് സാധിക്കും അല്ലെ? പക്ഷെ ഈ സന്യാസിമാർക്ക് മാറ്റം വരണമെന്നില്ല. അവര്
അവിടെ തന്നെ നിൽക്കും. തിരിച്ച് ആ ഭൗതികതയിലുള്ളവർ ആരെങ്കിലും ഒക്കെ അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട് അവർക്ക് സാധിക്കും. അതാണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഇന്ദ്രിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കും നമുക്ക് തോന്നുന്നെങ്കിലും കൃഷ്ണാവബോധമുള്ള മനുഷ്യൻ എപ്പോഴും എങ്ങനെയായിരിക്കും? അവരെപ്പോഴും മുക്താത്മാവ് തന്നെയായിരിക്കും. എന്നേക്കും കൃഷ്ണന്റെ ദാസനാണെന്ന് അറിവുള്ള അയാൾക്ക് ഭഗവാന്റെ സേവനമല്ലാതെ മറ്റൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല. ബ്രഹ്മണ്യാധ്യായ കർമാണി സംഗം ത്യക്താ കരോതി യഃ ലിപ്യതേന സ പാപേന പത്മപത്രാവിഭാപസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. അപ്പൊ ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുന്നില്ല. നമുക്ക് ആസക്തി ഇല്ലാതെ, നമ്മൾ ഒന്നിനോടും ഒരു ആസക്തി കൂടാതെ നമ്മൾ ഫലങ്ങള് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ, നമ്മളെ കർത്തവ്യങ്ങളൊക്കെ ഭഗവാന് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്താണ്, നമുക്ക് എങ്ങനെ പറയുന്നത്, താമരയിലെ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങളൊന്നും നമ്മളെ ബാധിക്കുന്നില്ല എന്ന് പറയാണ്. അപ്പൊ നമുക്കറിയാലോ, താമരയിലെ വെള്ളത്തിൽ കിടന്നാലും അത് നനയാത്ത പോലെ അങ്ങനത്തെ രീതിയിലുള്ള ഫലങ്ങള് നമ്മളെ ബാധിക്കുന്നില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണമാണ് ഈ പ്രപഞ്ചം. അതിനെ പ്രധാന എന്ന് പറയും. അപ്പൊ പ്രപഞ്ചത്തിന് നമുക്ക് എന്ത് പറയാം? പ്രധാന എന്ന് പറയാം. പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണം, ഈ പ്രപഞ്ചത്തെ പ്രധാന എന്ന് പറയാം. കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും ഉടമയെന്നും അതുകൊണ്ട് എല്ലാം ഭഗവത് സേവനത്തിനുള്ളതാണെന്നും അറിഞ്ഞവർക്ക് താൻ ചെയ്ത പുണ്യപാപങ്ങളുടെ ഫലങ്ങളായിട്ട് ബന്ധമുണ്ടാകുന്നില്ല. അറിയാലോ നമുക്ക്, ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥൻ, ഭഗവാനാണ് എല്ലാത്തിന്റെ നാഥൻ. എല്ലാം നമ്മള് എന്താണ് ചെയ്യാൻ, ഭഗവത് സേവനത്തിനുള്ളതാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ പുണ്യഫലമായാലും പാപഫലമായാലും നമുക്ക് ഉണ്ടാകുന്നില്ല. ഈ ശരീരം കൃഷ്ണന്റേതാകയാൽ കൃഷ്ണ സേവനത്തിനായി ഉപയോഗപ്പെടുത്തണമെന്ന് അറിവോടെ പ്രവർത്തിക്കുന്നു. അപ്പൊ ഈ ശരീരം ഭഗവാന്റേതാകയാൽ കൃഷ്ണ സേവനത്തിനാണ് നമ്മൾ അത് ഉപയോഗപ്പെടുത്തേണ്ടതെന്ന് നമ്മൾ അറിയണത്. നമുക്കറിയാം, ഭഗവാന്റെ അംശമാണ് നമ്മള്, ഭഗവാനാണ് നമ്മളെ സൃഷ്ടിച്ചത്. അഹം ബീജപ്രദാപിത നമ്മൾ പഠിച്ചതില്ല. നമ്മള് ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാനാണ്. എല്ലാ ചരാചരങ്ങളുടെയും ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണ്. അപ്പൊ ഭഗവാനാണ് നമ്മുടെ നാഥൻ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഈ ശരീരം ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ടായിരിക്കും പിന്നെ നമ്മളത് ഉപയോഗപ്പെടുത്തുന്നത്. താമരയിലെ വെള്ളത്തിൽ കിടന്നാലും നനയാത്ത പോലെ അപ്പൊ എന്താവും നമ്മളുടെ അവസ്ഥ? പാപങ്ങളൊന്നും തീണ്ടാത്തൊരവസ്ഥയിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിൽ ഭക്തിയുടെ സേവനം, ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യുകയാണെങ്കിൽ, കൃഷ്ണാവബോധത്തില് കർമ്മം ചെയ്യുകയാണെങ്കിൽ നമ്മളെ ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. കായേന മനസാ ബുദ്ധ്യാ കേവലൈരിന്ദ്രിയൈരപി യോഗിനാ കർമ്മ കുർവന്ത സംഘം ത്യക്താത്മശുദ്ധയേ. യോഗികൾ അനാസക്തരായി ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടുപോലും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തനത്തിൽ ഏർപ്പെടും. അപ്പൊ യോഗികൾ എന്താണ് ചെയ്യുന്നത്? അനാസക്തരായിട്ട്, ആസക്തി ഇല്ലാതെ ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടുപോലും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. അപ്പൊ യോഗി എന്ന് വെച്ചാൽ നമുക്കറിയാം, യോഗി എന്ന് വെച്ചാൽ എന്താണ്? എല്ലാ സമയത്തും ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. യോഗിനാമപി സർവേഷാം അത്കഥേനാന്തരാത്മന എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അതായത് യോഗികൾ എപ്പോഴും ഒരു സമയം ഇല്ലെങ്കിൽ എല്ലാ സമയവും എന്താണ്? ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരാണ്. ഭഗവാന് മാത്രമാണ് അവരുടെ, വേറെ ഒന്നും അവരുടെ മനസ്സിലില്ല. അപ്പൊ അങ്ങനെയുള്ളവര് ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടും എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നതാണ്? ആത്മശുദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണെന്ന് പറയാം. ശരീരം കൊണ്ടോ മനോബുദ്ധികൾ കൊണ്ടോ വാക്കുകൊണ്ടോ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണ സേവനത്തിൽ പ്രവർത്തിക്കുന്നവർ ഭൗതിക ലോകത്തിൽ പ്രാപഞ്ചിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും മുക്തൻ തന്നെ. അപ്പൊ എന്താണ് പറഞ്ഞത്? ശരീരം കൊണ്ട്, മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ പ്രവർത്തിക്കുന്നവര്, അവര് ഭൗതിക ലോകത്തില് ഈ പ്രാപഞ്ചിക കൃത്യങ്ങളിൽ, നമ്മളെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്കുണ്ടാകുന്ന, നമ്മൾ ചെയ്യുന്ന നമ്മളുടെ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും അവരെങ്ങനെയാണ്? അവരെപ്പോഴും മുക്തന്മാർ തന്നെയായിരിക്കും. കാരണം അർജുന യുദ്ധം ചെയ്യുന്ന പോലെ. കാരണം എങ്ങനെയാണ്? അവർക്ക് വേണ്ടിയിട്ടൊന്നുമല്ല അവരത് ചെയ്യുന്നത്. അവർ ആർക്ക് വേണ്ടിയിട്ടാ ചെയ്യുന്നത്? ഭഗവാന് വേണ്ടിയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. താൻ ഈ ശരീരമാണെന്നും മറ്റും വിശ്വസിക്കാൻ ഇടയാക്കുന്ന മിഥ്യ അഹങ്കാരം ഇല്ലാതാകുന്നു, കൃഷ്ണനുമായി ഏകീഭവിക്കുന്നു. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ സമ്പൂർണ്ണാവസ്ഥ. അപ്പൊ
അങ്ങനെയുള്ളവർക്ക് എന്തറിയാൻ സാധിക്കും? താൻ ഈ ശരീരമല്ല, ശരീരം ആണെന്നുള്ളൊരു മിഥ്യാഹങ്കാരം അവർക്ക് ഉണ്ടാകില്ല. അങ്ങനെ ഉള്ളൊരു അഹങ്കാരം അവർക്ക് ഉണ്ടാവില്ല. കൃഷ്ണനുമായിട്ട് ഏകീഭവിക്കും. അതാണ് അവരുടെ എന്താ പറഞ്ഞ കൃഷ്ണാവബോധത്തിന്റെ സമ്പൂർണ്ണ അവസ്ഥ എന്ന് പറയുന്നത് അതാണ്. കാരണം അവർക്ക് എന്തറിയാൻ സാധിക്കും? താൻ ഈ ശരീരമല്ല, ആത്മാവാണെന്നുള്ളൊരു സത്യം അവർക്ക് അറിയാൻ സാധിക്കും. ഭഗവാന്റെ അംശമാണെന്ന് താനെന്ന് അറിയാൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ളവര് ചെയ്യുന്ന പ്രവൃത്തികളൊന്നും അവരെ ബാധിക്കുന്നില്ല. അവര് മുക്തന്മാരായിരിക്കും എപ്പോഴും. യുക്ത കർമ്മഫലം ത്യക്ത ശാന്തി മാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിപത്യതേ. സ്ഥിരചിത്തനായൊരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്കായി അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പൊ എന്താ പറയുന്നത്? സ്ഥിരചിത്തനായിട്ടുള്ള ഒരു മനുഷ്യൻ, ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം ഭഗവാൻ അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടാനായിട്ട് സാധിക്കും സ്ഥിരചിത്തനായിട്ടുള്ള ഒരു വ്യക്തിക്ക്. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മ ഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയാനായിട്ടാണ് സാധ്യത. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പോ ഭക്തൻ സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ എന്താണ്? എല്ലാ കർമ്മത്തിന്റെ ഫലങ്ങളും ഭഗവാന് സമർപ്പിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്താണ്? എപ്പോഴും സമാധാനം ഉണ്ടാവും. പക്ഷെ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയോ അത് അദ്ദേഹം എപ്പോഴും അത്യാഗ്രഹിയായിക്കൊണ്ട് അതിൽപ്പെട്ട് വരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമുക്കറിയാം ഭഗവാനില് ആസക്തനായിട്ടുള്ള ഒരു വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ആർക്ക് വേണ്ടിയാ ചെയ്യുന്നത്? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും ചെയ്യുന്നത് അല്ലെ? പക്ഷെ നമ്മളുടെ സ്വന്തം ഇന്ദ്രിയങ്ങളിൽ ആസക്തിയുള്ള, നമ്മളിൽ ആസക്തി ഇരിക്കുന്ന വ്യക്തി എന്താണ്? എല്ലാം ചെയ്യുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഒരാൾ കൃഷ്ണനിൽ ആസക്തനും മറ്റേയാൾ സ്വന്തം കർമ്മഫലങ്ങളിൽ ആസക്തനുമാണ്. കൃഷ്ണനിൽ ആസക്തനായ വ്യക്തി എന്താണ് ചെയ്യുന്നത്? പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള എല്ലാതും വിമുക്തനാകിയാൽ അയാൾക്ക് കർമ്മ ഫലങ്ങളിൽ ഒരിക്കലും ഉത്കണ്ഠ ഉണ്ടാകുന്നില്ല. എല്ലാ പ്രവർത്തനവും ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാന്റെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ കർമ്മഫലങ്ങളിൽ ആർക്കും ഉത്കണ്ഠ ഉണ്ടാവില്ല. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക്, കൃഷ്ണനിൽ ആസക്തിയുള്ള ഒരു വ്യക്തിക്ക് ഉത്കണ്ഠ ഉണ്ടാവില്ല, ഒരിക്കലും അതിൽ താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ ഭൗതികതയിൽ ആസക്തിയുള്ള ഒരു വ്യക്തിയാണെങ്കിലോ ചെയ്യുന്നതിൽ, അതായത് ശാരീരിക ബോധത്തിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ചെയ്യുന്നതെല്ലാം ആർക്ക് വേണ്ടിയിട്ടാണ്? സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് എപ്പോഴും എന്താണ്? അയാൾക്ക് ഉത്കണ്ഠയായിരിക്കും. കാരണം അതിന്റെ ഫലം എന്തായിരിക്കും എന്നുള്ളൊരു ചിന്ത അയാളിൽ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളൊക്കെ നിരപേക്ഷ തലത്തിലാണ്, അതീന്ദ്രിയങ്ങളാകയാൽ അവയ്ക്ക് ഭൗതിക ഫലങ്ങളില്ല. അപ്പൊ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളെല്ലാം നിരപേക്ഷ തലത്തിലാണ്. അതീന്ദ്രിയമായത് കൊണ്ട് തന്നെ അതിനെന്തില്ല? ഭൗതികമായിട്ടുള്ള ഫലങ്ങളൊന്നും അതിനുണ്ടാവില്ല. കൃഷ്ണാവബോധം മനുഷ്യന് പൂർണ്ണ ശാന്തി നൽകുന്നു. കൃഷ്ണനൊഴികെ മറ്റൊന്നിനും നിലനിൽപ്പില്ല എന്ന സാക്ഷാത്കാരമാണ് ശാന്തിയുടെയും നിർഭയതയുടെയും തലം. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം. കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാൻ കൃഷ്ണനൊഴികെ മറ്റൊന്നിനും നിലനിൽപ്പില്ല. മാത്രമല്ല എന്താണ്? സാക്ഷാത്കാരം, അതിന്റെ എന്ന സാക്ഷാത്കാരമാണ് എന്തിന്റെ? ശാന്തിയുടെയും നിർഭയതയുടെയും. നിർഭയത നമുക്ക് എന്തുണ്ടാവണം? അപ്പോ കൃഷ്ണാവബോധത്തിൽ വന്നാൽ നമുക്ക് സമാധാനം, ശാന്തി, പിന്നെ അതുപോലെ തന്നെ നിർഭയത, അത് നമുക്ക് എന്തുണ്ടാണ്? നമുക്ക് ഇത് രണ്ടും കിട്ടും. അതുകൊണ്ട് എന്താ പറയുന്നത്? കൃഷ്ണാവബോധത്തില് കൃഷ്ണനിലാണ് നമുക്ക് നിലനിൽപ്പുള്ളത്, അതില് അല്ലാതെ വേറെ ഒന്നിലും നിലനിൽപ്പില്ല എന്നതാണ് എന്തിന്റെ രഹസ്യം പറയുന്നത്? കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം പറയുന്നത്. സർവകർമാണി മനസാ സന്യാസ്യാസ്തേ സുഖം വശി നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നതുമില്ല. ശരീരസ്ഥനായ ആത്മാവ് എന്താ ചെയ്യുന്നത്? തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നുമില്ല, ഒന്നും ചെയ്യിക്കുന്നുമില്ല.
ആരെ കുറിച്ചാ പറഞ്ഞത് ഇവിടെ? ആത്മാവിനെ കുറിച്ച് അല്ലെ? എന്താ പറഞ്ഞത്? 9 വാതിലുകളുള്ള പുരത്തിലാണ് ആര് വസിക്കുന്നത്? ആത്മാവ് വസിക്കുന്നത്. 9 വാതിലുകൾ ഏതൊക്കെയാണെന്ന് അറിയാവോ? ഒരു ശരീരത്തിന്റെ ഉള്ളില് 9 വാതിലുകൾ. 2 കണ്ണ്, 2 മൂക്ക്, 2 കണ്ണ്, 2 നാസാന്തരങ്ങള്, 2 ചെവി, 2 വായ്, ചെവി, ഉദരം, ഉൽപാദനേന്ദ്രിയം. അതാണ് 9 വാതിലുകള്. 9 വാതിൽ പറഞ്ഞെന്തെങ്കിലും ഇല്ല. അപ്പൊ ദേഹി 9 വാതിലുകളുള്ള പുരത്തിൽ വസിക്കുന്നു. തന്റെ ശ്രേഷ്ഠതരമായ ഭാവം മറന്നു പോകുന്നത് കൊണ്ടാണ് ജീവന് ശരീരത്തോട് താതാത്മ്യം നേടുന്നതും അതുമൂലം ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതും. നമുക്കറിയാം, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോ നമ്മൾ എന്താണ്? നമ്മളെ മൂലസ്വരൂപത്തെ കുറിച്ച് മറന്നു പോകാണ്. ഭഗവാനെ കുറിച്ച് മറന്നു പോകുന്നത് കൊണ്ടാണ് നമുക്ക് എന്ത് വരുന്നത്? ദുഃഖങ്ങൾ ഈ ഭൗതിക ലോകത്തിൽ വന്ന് ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. കൃഷ്ണാവബോധത്താൽ ജീവന് തന്റെ യഥാർത്ഥ സ്ഥിതി പുനരുജ്ജീവിക്കാൻ കഴിയും. തന്റെ അന്മൂലം തന്റെ ദേഹാവസ്ഥയിൽ നിന്ന് അയാൾക്ക് മോചനം നേടാൻ സാധിക്കും. അപ്പൊ കൃഷ്ണാവബോധം കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കാണ്? നമുക്ക് വീണ്ടും നമ്മളെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കാനും അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കാനും നമുക്ക് സാധിക്കും. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ ഈ ഭൗതികമായ അവസ്ഥയിൽ നിന്ന് നമുക്ക് മോചനം നേടാനായിട്ട് നമുക്ക് സഹായിക്കും. എന്ത്? കൃഷ്ണാവബോധം. അപ്പൊ ശരീരത്തിന്റെ 9 വാതിലുകള്, 2 കണ്ണുകള്, 2 നാസാദ്വാരങ്ങൾ, 2 ചെവികൾ, വായ്, ഗുദം, ഉൽപാദനേന്ദ്രിയങ്ങൾ. കൃഷ്ണാവബോധമുള്ളവൻ ഭൗതിക ശരീരത്തിന്റെ എല്ലാ ബാഹ്യാന്തരങ്ങളായ പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനായിരിക്കും. കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി. നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ഈ 9 വാതിലുകൾ തുറന്നിരിക്കുകയാണ് നമ്മളുടെ, അല്ലെ? എന്നിട്ടും നമ്മളെ ഉള്ളിൽ ആരിയ്ക്കുന്നുണ്ട്? ജീവാത്മാവ് ഇരിക്കുന്നുണ്ട്. ആ ജീവാത്മാവ് എപ്പോഴാ പോണത്? അതിന് എപ്പോ വേണമെങ്കിലും പോയിക്കൂടെ ശരിക്കും, അല്ലെ? ഹരേ കൃഷ്ണ. അതെ. പക്ഷെ അത് എപ്പോഴാ പോണത്? നമ്മളുടെ ഒരു സമയം ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്ത് മാത്രമാണ് അത് പോണത്, അല്ലെ? നമ്മളെ ശരീരത്തിൽ നിന്ന്. അതുവരെ അതിന് എപ്പോ വേണമെങ്കിലും പോവാം. അതിനവിടെ പിടിച്ചു വെച്ചിട്ടില്ലല്ലോ ഒട്ടും. ഈ ആത്മാവിനെ ഫുള്ള് തുറന്നിരിക്കുക. ഒരു കൂടെ അടച്ചു വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് പറയാം അത് തുറന്നാലല്ലേ പോകാൻ സാധിക്കുള്ളൂ എന്നുള്ളത്. പക്ഷെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഒരു അതിശയകരമായിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലേ? കാരണം 9 വാതിൽ തുറന്നിരിക്കുന്ന സ്ഥലത്താണ് ആരിയ്ക്കുന്നത്? ജീവാത്മാവ് ഇരിക്കുന്നത്. അതിന് എപ്പോ വേണമെങ്കിലും അവിടെ നിന്ന് പോകാം. പക്ഷെ അതെന്താണ് ചെയ്യുന്നത്? അത് എപ്പോഴാണോ എന്നുള്ളത് ഒരു നിശ്ചയമുണ്ട്. അപ്പൊ അതനുസരിച്ചാണ് അത് അവിടെ നിന്ന് പോകുന്നത്. അപ്പൊ ആ സമയത്ത് അത് അവിടെ ഇരിക്കുന്നുണ്ടോ? ഇല്ല. അതപ്പൊ പറഞ്ഞു പോകും. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ഇത് പറഞ്ഞതാണോ? അല്ലല്ലേ? 14 പറയണ്ടേ? ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പൊ ഈ ശരീരത്തിന്റെ ആത്മാവ് എന്താ ചെയ്യുന്നത്? ശരീരത്തിന്റെ ഉടമസ്ഥനായിട്ടുള്ളത് കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല. ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണം. സ്മരണാതീത കാലം മുതൽക്കേ അവിദ്യയാണ് ശാരീരിക ക്ലേശങ്ങൾക്കും ദുഃഖത്തിനും കാരണമാകുന്നത്. അപ്പൊ നമ്മുടെ എല്ലാ ദുഃഖങ്ങൾക്കും, നമ്മളെ മനുഷ്യവർഗത്തിന് ഉണ്ടാകുന്ന എല്ലാ ദുഃഖത്തിനും കാരണം എന്താണ്? നമുക്കുള്ള വിദ്യ, അജ്ഞാനമാണ് നമ്മുടെ എല്ലാ ദുഃഖത്തിനും കാരണം. കാരണം ഭഗവാനെ കുറിച്ചിട്ടുള്ള ആ ഒരു അറിവില്ലായ്ക, നമ്മളുടെ മൂലസ്വരൂപമായിട്ടുള്ള ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനമില്ലാത്ത, അല്ലെങ്കിൽ അവിദ്യയാണ് എന്തിനു കാരണം? നമ്മുടെ എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങൾക്കും കാരണം. ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ജീവൻ ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ആ കർമ്മങ്ങളുടെ ഫലത്തിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. ദിവ്യമായ കൃഷ്ണാവബോധം കൊണ്ട് ഈ കടലിൽ നിന്ന് രക്ഷ നേടുക, അത് മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമുള്ളൂ. എല്ലാ കഷ്ടപ്പാടിനും ഉത്തമമായ നിവാരണോപായം അത് മാത്രം. അപ്പോ നമുക്ക് അവിദ്യയാണ് നമ്മുടെ എല്ലാ തരത്തിലുള്ള ക്ലേശത്തിനും ദുഃഖത്തിനും കാരണമാകുന്നത്. അപ്പൊ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ജീവൻ ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ആ കർമ്മങ്ങളുടെ ഫലത്തിൽ നിന്ന് നമുക്ക് മുക്തനാകാനായിട്ട് സാധിക്കും. പക്ഷെ നമുക്കത് സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? നമ്മുടെ നിയന്ത്രണം ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത്? ഈ ത്രിഗുണങ്ങളാണ്. ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കർമ്മം ചെയ്യുന്നത്, അല്ലെ? പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മകർത്താഹമിതി മന. അതായത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് എന്ത് ചെയ്യുന്നത്? കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. പക്ഷെ ജീവാത്മാവ് വിചാരിക്കുകയാണ് താനാണ് ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നു. പക്ഷെ അത് കാരണം കൊണ്ട് എന്ത് സാധിക്കുന്നില്ല? ഇതിനെ
ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ എല്ലാതും എന്തിലേക്കാണ്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെയാണ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. നാദത്തെ കസ്യചിത് പാപം നാചൈവ സുകൃതം വിപുഃ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ചന്ദവഃ. സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരാകുന്നത്. അപ്പോ ഭഗവാൻ ആരുടെയും പുണ്യപാപ ഫലങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ ജീവജാലങ്ങളെല്ലാം തന്നെ വ്യാമോഹിതരായിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? അജ്ഞാനം കൊണ്ട്. നമ്മൾ പറഞ്ഞു, ആ ജ്ഞാനമില്ലാത്തതാണ് നമ്മുടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും ദുഃഖങ്ങൾക്കും കാരണം. നമുക്കറിയാം, ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? 5 ഭഗങ്ങൾ, 5 ഐശ്വര്യങ്ങൾ ഉള്ളതാണ് ആര്? ഭഗവാൻ. ഭഗ എന്ന് വെച്ചാൽ ഐശ്വര്യം. ഐശ്വര്യം, ബലം, കീർത്തി, സൗന്ദര്യം, വൈരാഗ്യം എന്നിവ തികഞ്ഞ സർവേശ്വരനെയാണ് വിഭു ആത്മാവ്, വിഭു എന്ന് പറയുന്നത്. ഭഗവാൻ വിഭു ആയിരിക്കുമ്പോൾ ജീവൻ എന്താണ്? വെറും അണു ആത്മാവാണ്. ഏറ്റവും അണുവാണ് ജീവാത്മാവ്. ഭഗവാൻ വിഭു ആത്മാവാണ്. വിഭൂതി എന്ന് പറഞ്ഞ വിഭു ആണ്. ഭഗവാന്റെ 6 ഐശ്വര്യങ്ങൾ നമുക്കറിയാലോ. എന്തൊക്കെയാണത്? സമ്പത്ത്, യശസ്, ജ്ഞാനം. ഇതിൽ വേറെയാണ് കൊടുത്തിരിക്കുന്നത്, മീനിങ് സെയിം തന്നെ. ജ്ഞാനം, ഐശ്വര്യം, ബലം, കീർത്തി, സൗന്ദര്യം, വൈരാഗ്യം. ഇത് 6 ഗുണങ്ങളും തികഞ്ഞതാണ് ആര്? ഭഗവാൻ വിഭു ആയിരിക്കുമ്പോ ജീവൻ അണുആത്മാവാണ്. ജീവാത്മാവായതുകൊണ്ട് അവന് സ്വതന്ത്രമായി ചിന്തിക്കാനും ആഗ്രഹിക്കാനും കഴിവുണ്ട്. അക്രപ്രകാരമുള്ള ആഗ്രഹങ്ങളുടെ നിവൃത്തി സർവശക്തനായ ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. അപ്പൊ ജീവാത്മാവിന് എന്തുണ്ട്? സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും ആഗ്രഹിക്കാനും ഉള്ള കഴിവ് ആർക്കുണ്ട്? ജീവാത്മാവുണ്ട്. പക്ഷെ ആ ആഗ്രഹങ്ങള് നിവർത്തിച്ചു കൊടുക്കണോ വേണ്ടെന്ന് തീരുമാനിക്കുന്നതും അത് ചെയ്തു കൊടുക്കുന്നതും ആരാണ്? ഭഗവാനാണ്. അത് ആഗ്രഹിക്കാനും ചിന്തിക്കാനുമുള്ള കഴിവ് മാത്രമേ ആർക്കുള്ളൂ? ജീവാത്മാവിനുള്ളൂ. അത് സാധിപ്പിച്ചു തരണമെങ്കിൽ ആരുടെ സഹായം വേണം? ഭഗവാന്റെ, പരമാത്മാവിന്റെ സഹായം വേണം. അപ്പൊ പരമാത്മാവിന് തീരുമാനിക്കാം. അത് ആഗ്രഹിക്കുന്നത് അവർക്ക് യോഗ്യതയുള്ളതാണെങ്കിൽ ജീവാത്മാവിന് അത് സാധിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും പരമാത്മാവിന്. അതല്ലെങ്കിൽ അത് കിട്ടില്ല. അപ്പൊ ജീവാത്മാക്കൾ എന്താണ്? നമുക്ക് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാൻ സാധിക്കും, നമുക്ക് സ്വതന്ത്രമായിട്ട് ആഗ്രഹിക്കാനും എല്ലാം നമുക്ക് പറ്റും. പക്ഷെ അത് നടത്തേണ്ടതാണോ വേണ്ടതാണോ എന്ന് തീരുമാനിക്കുന്നതും അത് നമുക്ക് തരുന്നതും ആരാണ്? ഭഗവാനാണ്. ജീവാത്മാവ് ആഗ്രഹിച്ചേക്കാവുന്ന പ്രത്യേക സാഹചര്യത്തിന്റെ കർമ്മ പ്രവർത്തനങ്ങൾക്ക് ഭഗവാൻ ഒരിക്കലും ഉത്തരവാദിയല്ല. അപ്പൊ ഇവിടെ എന്താ പറയണത്? അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്ന അനുസരിച്ച് നമ്മൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് എന്തുണ്ടാവും? ഫലങ്ങൾ ഉണ്ടാവും, പ്രതികർമ്മ ഫലങ്ങളൊക്കെ ഉണ്ടാവും. അതിന് ആരും ഉത്തരവാദിയല്ല? ഭഗവാനല്ല. ഭഗവാൻ അതിന് യാതൊരു ഉത്തരവാദിയില്ല. കാരണം നമുക്ക് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനായിട്ടുള്ളൊരു ആര് തന്നിട്ടുണ്ട്? സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനുള്ളൊരു ബുദ്ധി, അല്ലെങ്കിൽ നമുക്ക് അതിനുള്ളൊരു സാഹചര്യം ആര് തന്നിട്ടുണ്ട്? ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതനുസരിച്ച് ചിന്തിച്ച് നമുക്ക് ഉണ്ടാകുന്ന കർമ്മത്തിന്റെ ഫലങ്ങളിൽ ആര് ഉത്തരവാദിയല്ല? ഒരിക്കലും ഭഗവാൻ ഉത്തരവാദിയല്ല. അപ്പൊ നമ്മൾ തന്നെയാണ് അത് തെരഞ്ഞെടുക്കുന്നത്. നമുക്ക് എന്തോ വേണ്ടത് നമ്മളുടെ ആഗ്രഹപ്രകാരം ഭഗവാൻ അത് നടത്തി തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ചെയ്യുന്നതിന്റെ ഫലം ആര് തന്നെ അനുഭവിക്കണം? നമ്മൾ തന്നെ അനുഭവിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മുടെ ചിന്ത, നമ്മളെ ബുദ്ധി നല്ല രീതിയിൽ തിരിയണം. അപ്പൊ നമുക്ക് എന്തുണ്ടാവില്ല? നമ്മളെ ആഗ്രഹങ്ങളും അതിനനുസരിച്ച് തന്നെ മാറും. അതല്ലെങ്കിൽ ഇപ്പൊ നമ്മള് പറയണത്, ഇപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലായി, നമ്മൾ എന്താ പറയപ്പോഴെല്ലാവരും നമുക്ക് വരാനുള്ളതൊക്കെ എന്തായാലും വരും. നമ്മൾ പറയുന്ന ഒരു കാര്യമല്ല, എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, വരാനുള്ളതൊക്കെ എന്തായാലും വരും, അത് നമുക്കൊന്നും തടയാൻ സാധിക്കില്ല എന്ന്. പക്ഷെ ഇവിടെ എന്താണ് പറയുന്നത്? നമുക്ക് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും ആഗ്രഹിക്കാനും കഴിവുണ്ട്. അപ്പോ അതനുസരിച്ച് നമ്മൾ ചിന്തിച്ച് പ്രവർത്തിച്ചിട്ട് നമുക്ക് അതിനുണ്ടാകുന്ന ഫലങ്ങൾക്ക് ആരും ഉത്തരവാദിയല്ല? ഭഗവാൻ ഒരിക്കലും ഉത്തരവാദിയല്ല. കാരണം നമുക്ക് ഫുള്ള് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് ചെയ്യാനും പ്രവർത്തിക്കാനും ഉള്ള. അപ്പൊ അത് ആരാണ് അത് നമ്മൾ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മളെ ആഗ്രഹത്തിനനുസരിച്ച് നമുക്ക് അതിനുള്ള ബാലൻസ്, അല്ലെങ്കിൽ നമുക്ക് അതിനുള്ള തരാനുള്ള ഒരു ഇതുണ്ടെങ്കിൽ ഭഗവാൻ എന്ത് ചെയ്യും? അത് നമുക്ക് സാങ്ഷൻ ചെയ്ത് തരുന്നു മാത്രമേ ഉള്ളൂ. അതിന്റെ ഫലം ആര് തന്നെ അനുഭവിക്കണം? നമ്മൾ തന്നെ അനുഭവിക്കണം. സമ്പർദ്ധാവസ്ഥയിൽ പെട്ടതുകൊണ്ട് ബദ്ധനായ ആത്മാവ് താനാണ് ഈ ശരീരമെന്ന് ധരിക്കുകയും ജീവിതത്തിലെ താൽക്കാലിക സുഖദുഃഖങ്ങൾക്ക് വിധേയനാവുകയും ചെയ്യുന്നു. ജീവാത്മാവിന്റെ സന്തത സഹചാരിയായ പരമാത്മാവിനെ അവന്റെ എല്ലാ അഭിലാഷങ്ങളും അറിയാനായിട്ട് സാധിക്കും.
ഭഗവാൻ അവന്റെ ആഗ്രഹങ്ങൾ അർഹതയ്ക്കനുസരിച്ച് നിവർത്തിച്ചു കൊടുക്കുന്നു. ഒരാൾ കൃഷ്ണനെ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ പ്രത്യേകം ശ്രദ്ധ വെച്ച് ഭഗവത് പ്രാപ്തിയുടെ ശാശ്വത സുഖം നേടാൻ ഉതകുന്ന വിധത്തിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. സർവേശ്വരൻ ആരെയും ഇഷ്ടപ്പെടുകയോ വെറുക്കുകയോ ചെയ്യുന്നില്ല. അങ്ങനെ തോന്നുന്നുവെങ്കിലും അപ്പൊ നമുക്ക് തോന്നും ഭഗവാന് നമ്മളോട് ഭയങ്കര ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഭഗവാന് നമ്മളോട് ഭയങ്കര ദേഷ്യമാണെന്ന് നമുക്ക് തോന്നാം. പക്ഷെ അങ്ങനെ ഒരിക്കലും ഉണ്ടാകുന്നില്ല. ഭഗവാൻ എല്ലാവരെയും ഒരേപോലെയാണ് കാണുന്നത്. മാത്രമല്ല ഭഗവാനെ നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ എന്ത് ചെയ്തുതരും? അതിന് വേണ്ട വഴി ഭഗവാൻ ഉണ്ടാക്കി തരും. അത് നമ്മൾ അതിലേക്ക് കടക്കുന്നതിനുള്ള വേണ്ട രീതിയിലുള്ള പ്രോത്സാഹനവും അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭഗവാൻ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ആഗ്രഹിക്കുന്നതനുസരിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് നിവർത്തിച്ചു തരുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിന് നമ്മുടെ ഉള്ളിൽ ആഗ്രഹങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അത് വെച്ചിട്ട് ഭഗവാൻ എന്ത് ചെയ്തു തരാണ്? നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരാണ് ചെയ്യുന്നത്. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ്, നമുക്കിത് നാളെ എടുക്കാം. ഒരു മിനിറ്റ് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇനി ബാക്കി നാളെ എടുക്കാം. ചെറിയ അധ്യായത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. എന്നിട്ട് പറയാം. ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം ഏതാണെന്നാണ് ഭഗവാൻ പറയുന്നത്? ഭക്തിയുതമായ സേവനകർമ്മം. ഭക്തിയുത സേവനമാണ് ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം. പ്രാപഞ്ചിക ബന്ധങ്ങളിൽ നിന്ന് ഒരാൾക്ക് എങ്ങനെയാണ് മുക്തനാകാൻ സാധിക്കുന്നത്? കൃഷ്ണാവബോധത്തിലൂടെ ഭക്തിയുത സേവനത്തില് ഏർപ്പെട്ടു കഴിഞ്ഞാല്. പ്രാപഞ്ചിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കുന്നത് കൃഷ്ണാവബോധത്തിലൂടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു കഴിഞ്ഞാൽ അതല്ലേ? അത്ര മതിയാണ്. കറക്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല ഒരു പോയിന്റ്. അതിനെന്തോ ഒരു വാസുദേവ് കൃഷ്ണാവബോധത്തിലൂടെ ഭക്തിയുത 290 പേജില് കൃഷ്ണാവബോധം സിദ്ധിച്ച ആളുടെ കർത്താവ്, കർമ്മം, അവസ്ഥ, പ്രയത്നം, ഭാഗ്യം എന്നീ 5 കാര്യങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന യാതൊരു പ്രവർത്തനവും അദ്ദേഹത്തിന് ബാധകമല്ല. പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടെന്നാലും അവർ എപ്പോഴും മുക്തരായിരിക്കും. രണ്ടാമത്തെ ചോദ്യം ഉണ്ടായിരുന്നത് പ്രാപഞ്ചിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നത് എങ്ങനെയാണ് അല്ലെ? വാസുദേവന്റെ ഭക്തിയുത സേവനത്തില് പ്രേമം വളർത്തിയെടുത്താല് അയാൾക്ക് പ്രാപഞ്ചിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. രണ്ടാമത്തിൽ പറയുന്നുണ്ട് കൃഷ്ണനായി ഏകീഭവിക്കുന്നു. രണ്ടാമത്തിൽ പറയുന്നത് അതായത് വാസുദേവന്റെ ഭക്തിയുത സേവനത്തിൽ ഒരാൾ പ്രേമം വളർത്തിയെടുത്തു കഴിഞ്ഞാല് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ പ്രാപഞ്ചിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകാനായിട്ടുള്ള അവസരം അയാൾക്ക് ലഭിക്കുന്നുള്ളത്. അങ്ങനെ മുക്തനാകാൻ സാധിക്കും എന്ന് പറയുന്നത് രണ്ടാമത്തേലുണ്ട് പോയിന്റ് കേട്ടോ. കൃഷ്ണ അതായത് വാസുദേവൻ ഭക്തിയുത സേവനത്തിൽ പ്രേമം വളർത്തിയെടുക്കുക. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ പ്രേമം വളർത്തിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രാപഞ്ചികമായിട്ടുള്ള ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കും. മായവാദ സന്യാസിയും വൈഷ്ണവ സന്യാസിയും തമ്മിലുള്ള 3 വ്യത്യാസം. വൈഷ്ണവ സന്യാസി എന്ന് വെച്ചാൽ കർമ്മഫലങ്ങൾ ആഗ്രഹിക്കാത്തതുമായ, പിന്നെ ഭഗവാനിൽ ആകൃഷ്ടനായിട്ട് ചെയ്യാണ്, അതുകൊണ്ട് സന്തോഷം ഉണ്ടാവും. പിന്നെ ഭഗവാനിൽ എത്തുന്നുള്ളത് പൂർണ്ണ വിശ്വാസം ഉണ്ടാവും അവർക്ക്. ഭഗവാന് വേഗം തന്നെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. പക്ഷെ മറ്റേലും എങ്ങനെയാണ്? നേരെ ഓപ്പോസിറ്റ് ആണ് അല്ലെ? സന്തോഷം കുറെ ജന്മങ്ങൾ എടുക്കും, പിന്നെ താഴെ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. ഇതൊക്കെ എന്താ പറയാ, നമുക്ക് മായവാദ സന്യാസികളെ കുറിച്ച് പറയാം. കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ ഏതൊക്കെയാണ്? കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങള്
മുക്താത്മാവായിരിക്കും എപ്പോഴും. ഉപയോഗിക്കുന്നു. എല്ലാവരെ സേവിക്കും, ജീവിതം എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരിക്കും. പിന്നെന്താണ്? ഇന്ദ്രിയങ്ങള് ഭഗവാന്റെ സേവനത്തിന് മാത്രം ഉപയോഗിക്കുന്നവരായിരിക്കും. യാതൊന്നും ആഗ്രഹിക്കാതെ, ആരെയും ദ്വേഷിക്കാതെ. സ്ഥലങ്ങളിൽ മാത്രമേ പോകാൻ ആഗ്രഹിക്കൂ. അതെ, പിന്നെ ഭഗവാന്റെ പ്രസാദം ഒക്കെ ഭക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നവനായിരിക്കും. ഭഗവാനെ കുറിച്ച് മാത്രം കേൾക്കാൻ ഇഷ്ടപ്പെടുന്നത്. പിന്നെ ഭഗവാനായിട്ട് ബന്ധമില്ലാത്ത സ്ഥലങ്ങളിലൊന്നും പോകാൻ താല്പര്യം ഉണ്ടാവില്ല. ഇതൊക്കെ എന്ത് പറയാം നമുക്ക്? കൃഷ്ണാവബോധം സിദ്ധിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ പറയാം അല്ലെ? പാപമാലിന്യം തീണ്ടാത്ത അവസ്ഥ എന്തിനോടാ പറഞ്ഞത്? താമരയിലെ വെള്ളം പോലെ. താമരയിലെ വെള്ളം പോലെ അയാൾ അതൊന്നും ബാധിക്കുന്നില്ല അല്ലെ? താമരയിലെ വെള്ളത്തിൽ കിടന്നാല് നനയാത്ത പോലെ ഒന്നും ബാധിക്കുന്നില്ല. ഒരു വ്യക്തിക്ക് പൂർണ്ണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കുന്നത് എപ്പോഴാണ്? എടുത്തത് ശരീരം, മനസ്സ്, ബുദ്ധി ഇവ കൊണ്ട് ആത്മശുദ്ധി നേടിയാൽ മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കും. ശരീരം, മനസ്സ്, ബുദ്ധി. എത്രാമത്തെ മാതാജി അത്? ആറാമത്തെ ക്വസ്റ്റ്യൻ. 5:18 പറഞ്ഞത് എടുത്തില്ലല്ലോ. എടുത്തോന്ന് എനിക്ക് സംശയം എടുത്തോന്ന് ഞാൻ ചോദിച്ചത്. അല്ല, കഴിഞ്ഞ നമ്മൾ ലെവൽ 1 ജ്ഞാനം നേടിയ വ്യക്തിയെ പറ്റി പറയുന്ന ശ്ലോകം 5:18 എടുത്തിട്ടില്ലല്ലോ. കഴിഞ്ഞ ലെവൽ 1 പറഞ്ഞിട്ടുണ്ട്. അതാണ് ഓർമ്മ വന്നത്. ഇപ്പൊ 15 വരെയല്ലേ ആയിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. നമ്മള് 2-ാമത്തെ അധ്യായത്തിന്റെ 3-ാമത്തെ അധ്യായത്തിന്റെ ചെറിയൊരു സമ്മറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ശ്ലോകത്തിന്റെ ബേസിൽ ഡിവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. അതായത് 2-ാമത്തെ അധ്യായത്തില് 1 മുതൽ 10 വരെയുള്ള ശ്ലോകത്തിൽ നമ്മൾ കാണുന്നത് എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അർജുനന്റെ സംശയങ്ങളും പിന്നെ അർജുനൻ ഭഗവാനെ ശരണാഗതി പ്രാപിക്കുന്നതാണ് നമ്മൾ 1 മുതൽ 10 വരെയുള്ള ശ്ലോകത്തിൽ നമ്മൾ കാണുന്നത്. 1 മുതൽ 10 വരെയുള്ള ശ്ലോകത്തില് നമ്മൾ കാണുന്നത് അർജുനന്റെ സംശയങ്ങളായിരുന്നു അല്ലെ? അർജുനന്റെ സംശയങ്ങള്. പിന്നെ ഭഗവാന് ശരണാഗതി പ്രാപിക്കുകയാണ്, ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കുക. അതാണ് 10 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത് 2-ാമത്തെ അധ്യായത്തില്. 11 മുതൽ 30 വരെ പിന്നെന്താണ്? ഓർമ്മയുണ്ടോ? 11 മുതൽ 30 വരെ എന്താണ്? അർജുനൻ യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരൊക്കെ മരണപ്പെടില്ല എന്നൊക്കെ പറയില്ലേ? അപ്പൊ ആ അനുകമ്പയുടെ വാദത്തെ പരാജയപ്പെടുത്തി കൊടുക്കാണ് ഭഗവാൻ. ഗീതോപദേശം അല്ലെ? അപ്പൊ അത് എന്ത് ജ്ഞാനം കൊടുത്തുകൊണ്ട് ആത്മാവിനെ കുറിച്ചും ശരീരത്തിനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം പകർന്നു കൊടുക്കാണ്. ഗുരുസ്ഥാനത്ത് നിന്നുകൊണ്ട് അത് പറഞ്ഞു കൊടുക്കാണ്. അർജുനന്റെ അനുകമ്പ മാറ്റി കൊടുക്കാണ് ചെയ്യുന്നത് 11 മുതൽ 30 വരെയുള്ള ശ്ലോകത്തില്. പിന്നെ അത് കഴിഞ്ഞിട്ട് 31 മുതൽ 37 വരെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്താല് അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് കർമ്മം ചെയ്യുന്നതെങ്കിൽ അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് 37 വരെയുള്ള ശ്ലോകത്തില്. 31 മുതൽ 37 വരെ. 38 യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക, അതായത് നിഷ്കാമകർമ്മം. നിഷ്കാമകർമ്മം എന്ന് വെച്ചാൽ എന്താണ്? ഫലം ആഗ്രഹിക്കാതെ അതിനു വേണ്ടി മാത്രം ചെയ്യുക അല്ലെ? ആ നിഷ്കാമ കർമ്മത്തെ കുറിച്ച് പറയാണ് 38-ാമത്തെ ശ്ലോകത്തില്. സ്പീഡ് ഉണ്ടോ? സ്ലോ ആക്കണോ? 37 വരെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് പറഞ്ഞു കൊടുക്കാണ് ഭഗവാൻ. മുപ്പത്തെട്ടാമത്തെ ശ്ലോകത്തില് എന്ത് പറഞ്ഞു? നിഷ്കാമകർമ്മത്തെ കുറിച്ച്. അങ്ങനെ ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്തു കഴിഞ്ഞാല് എന്തുണ്ടാവില്ല? നിനക്ക് ഒന്നും അനുഭവിക്കേണ്ടില്ല. അതായത് യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക എന്നല്ലേ പറഞ്ഞത് 38-ാമത്തെ ശ്ലോകത്തില്. പിന്നെ 39 മുതൽ 53 വരെ എങ്ങനെ കർമ്മം ചെയ്യണം എന്ന് പറയാണ് ഭഗവാൻ.
എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത്, ഭക്തിയോഗം അല്ലെങ്കിൽ ഭക്തിയുടെ സേവനത്തിലൂടെ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാണ് 53 വരെയുള്ള ശ്ലോകത്തിൽ. ഭക്തിയുടെ സേവനം ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ, അപ്പൊ അതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് അങ്ങനെ 39 തൊട്ട് 53 വരെയുള്ള ശ്ലോകത്തില്. അത് കഴിഞ്ഞ് 53 മുതല് ഒരു സ്ഥിതപ്രജ്ഞനെ കുറിച്ച് അല്ലെ, സ്ഥിതപ്രജ്ഞനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ലക്ഷണങ്ങളെ കുറിച്ച് എങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ലാസ്റ്റ് വരെയുള്ള ശ്ലോകത്തില് പിന്നെ പറഞ്ഞു പോകുന്നത്. അങ്ങനെ രണ്ടാമത്തെ അധ്യായം അവസാനിപ്പിക്കുന്നത്. അപ്പൊ രണ്ടാമത്തെ അധ്യായത്തിന്റെ ഒരു സമ്മറിയാണിത്. ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടാം അല്ലേ? ഇനി നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ വേണമെച്ചാൽ അവിടെ എഴുതി വെച്ചോളൂ, എന്തൊക്കെയാണ് എങ്ങനെയാന്നുള്ളത് എഴുതി വെച്ചാൽ ഇത്തിരി കൂടി നിങ്ങൾക്ക് ക്ലിയർ ആകും. മൂന്നാമത്തെയും പറഞ്ഞു തരട്ടെ അതേപോലെ. എഴുതി എല്ലാവരും? 53 ഒന്നുകൂടി പറയണം. 53 തൊട്ട് സ്ഥിതപ്രജ്ഞനെ കുറിച്ച് പറയുന്നു. സ്ഥിതപ്രജ്ഞൻ ആരാണ്, സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങൾ എന്താണ് എന്നൊക്കെയാണ് 53 തൊട്ട് ലാസ്റ്റ് വരെ പറഞ്ഞു പോകുന്നത്. ഒരു സ്ഥിതപ്രജ്ഞൻ എങ്ങനെയായിരിക്കണം, സ്ഥിതപ്രജ്ഞൻ വെച്ചാൽ ആരാണ്? ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച വ്യക്തിയാണ് അല്ലെ, ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് നമ്മൾ എന്ത് പറയുന്നത്, സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അതൊക്കെയാണ് നമുക്ക് രണ്ടാമത്തേത് പറഞ്ഞു തന്നത്. ഇനി മൂന്നാമത്തെ അധ്യായത്തില് അപ്പൊ സംശയം വരാണ് അർജുനൻ അല്ലെ. അപ്പൊ അർജുനൻ ചോദ്യം ചോദിക്കാണ് ഫസ്റ്റ് അല്ലെ. ജയസീചത് കർമ്മണസേ മതാബുദ്ധിർ ജനാർദ്ദന എന്ന് പറഞ്ഞിട്ട് ചോദ്യം ചോദിക്കുകയാണ്. അപ്പൊ മൂന്നാമത്തെ അധ്യായത്തിൽ 1ഉം 2ഉം അർജുനന്റെ ചോദ്യങ്ങളാണ്. 1ഉം 2ലും അർജുനൻ ചോദ്യം ചോദിക്കുന്നതാണ് 1ഉം 2ാമത്തെ ശ്ലോകം. പിന്നെ ഭഗവാൻ അതിന് ഉത്തരം നൽകുന്നതാണ് 3 മുതൽ 9 വരെയുള്ള അധ്യായം. 9 വരെയുള്ള ശ്ലോകത്തില് ഭഗവാൻ ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കൊടുക്കുകയാണ്. 3 മുതൽ 9 വരെയുള്ള ശ്ലോകം. അത് കഴിഞ്ഞിട്ട് 10 തൊട്ട് 16 വരെ യജ്ഞങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. യജ്ഞങ്ങൾ ചെയ്യണം, അത് ഭഗവാനെ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പൊ യജ്ഞങ്ങൾ ചെയ്യാ, അതിന്റെ നേട്ടങ്ങളെ കുറിച്ചൊക്കെയാണ് 16 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. 10 മുതൽ 16 വരെയുള്ള ശ്ലോകത്തില് അതിനെ കുറിച്ചാ പറയുന്നത്. 16 വരെ അതിനെ കുറിച്ച് പറയുന്നു. പിന്നെ 17 തൊട്ട് 35 വരെ ഈ യജ്ഞങ്ങൾ ചെയ്യുന്നവരുടെ മനോഭാവം എങ്ങനെയായിരിക്കണം അവരത് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ കാണാണ്. 17 മുതൽ 35 വരെ ഉള്ള ശ്ലോകത്തില്. പിന്നെ 36ാമത്തെ ശ്ലോകത്തിൽ അർജുനൻ ചോദിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ എന്താണ്, ഇഷ്ടമില്ലെങ്കിൽ പോലും ഒരാള് എന്തുകൊണ്ടാണ് പാപം ചെയ്യേണ്ടി വരുന്നതെന്ന് അർജുനൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് അവിടെ അല്ലെ. നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും എന്തുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തികൾ ചെയ്യേണ്ടതായിട്ട് വരുന്നതെന്ന് അർജുനൻ ചോദിക്കുന്നു. 37 മുതൽ 43 വരെ ഭഗവാൻ അതിനുള്ള വിശദീകരണം നൽകി അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണം, അതിനുള്ള പരിഹാരം എന്തൊക്കെയാണെന്നുള്ളതാണ് 37 മുതൽ 43 വരെ ലാസ്റ്റ് വരെയുള്ള ശ്ലോകത്തില് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത്, അതിന്റെ വിശദീകരണം കൊടുക്കേണ്ടത്, അതിന് പരിഹാരമൊക്കെ പറഞ്ഞു കൊടുക്കുന്നതാണ് കാണുന്നത്. അപ്പൊ മൂന്നാമത്തെ അധ്യായത്തിന്റെ അങ്ങനെ കംപ്ലീറ്റ് ചെയ്തു. 4 കൂടി പറഞ്ഞു തരട്ടെ ഒന്ന്, സമയമുണ്ടോ? പറയട്ടെ. മൂന്നാമത്തെ ലാസ്റ്റ് ക്ലിയർ ആയില്ല മാതാജി. 36ാമത്തിൽ എന്താണ്, അർജുനൻ ചോദിക്കുകയാണ്. അർജുനൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇഷ്ടമില്ലെങ്കിൽ പോലും പാപം ചെയ്യേണ്ടതായിട്ട് വരുന്നത്, നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും നമ്മൾ ഈ കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുന്നത് എന്തുകൊണ്ടെന്ന് അർജുനൻ ചോദിക്കുന്നു 36ാമത്തെ ശ്ലോകത്തില്. 37 മുതല് ഭഗവാൻ അതിനുള്ള മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. എന്തിനാണെന്നുള്ളതിന്റെ ആ വിശദീകരണം കൊടുക്കുന്നു. അതിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടാൻ സാധിക്കുക, അതിനുള്ള പരിഹാരം എന്താണെന്നൊക്കെ അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് 37 മുതല്. പറഞ്ഞോളൂ മാതാജി. കേട്ടില്ല? 4ാമത്തെ പറഞ്ഞോളൂ. ഓക്കെ എല്ലാവരും ക്ലിയർ ആയി. അപ്പൊ 4ാമത്തെ കൂടി പറഞ്ഞു തരട്ടെ. ഓക്കെ. 4ാമത്തേല് ഫസ്റ്റ് എന്താണ്, ഭഗവാനെ കുറിച്ചിട്ടുള്ള ജ്ഞാനം പറഞ്ഞുതരാണ് അല്ലെ. നമുക്ക് 4ാമത്തെ അധ്യായം അതീന്ദ്രിയ ജ്ഞാനം. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം. അപ്പൊ 1 മുതൽ 15 വരെ ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു ജ്ഞാനം, എങ്ങനെ ഭഗവാനെ നേടാൻ സാധിക്കും, അത് എങ്ങനെ ലഭിക്കുന്നൊക്കെയാണ് ഭഗവാൻ 1 മുതൽ 15 വരെ നമുക്ക് പറഞ്ഞു തരുന്നത്. അജ്ഞാനത്തെ കുറിച്ച് പറഞ്ഞു തരാണ്. പിന്നെ 16 മുതൽ 24 വരെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വ്യത്യസ്ത തരത്തിലുള്ള കർമ്മങ്ങള്,
നമ്മൾ കർമ്മങ്ങളെ കുറിച്ച് പറഞ്ഞു. അകർമ്മം, വികർമ്മം, കർമ്മമൊക്കെ നമ്മൾ പറഞ്ഞത് അവിടെയാണ്. അപ്പൊ 16 മുതൽ 16 കേട്ടോ, 16 മുതൽ 24 വരെ പലതരത്തിലുള്ള കർമ്മങ്ങളെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പലതരത്തിലുള്ള കർമ്മങ്ങളെ കുറിച്ചും ഒക്കെയാണ്. എങ്ങനെയാണ് ആ കർമ്മങ്ങൾ നമ്മളെ ബാധിക്കുന്നത്, അതൊക്കെയാണ് നമുക്ക് ഓരോരുത്തരുടെ സ്വഭാവ കർമ്മം അനുസരിച്ച് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്, അതൊക്കെയാണ് നമുക്ക് 16 മുതൽ 24 വരെയുള്ള ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇനി 25 മുതൽ 33 വരെ പലതരത്തിലുള്ള യജ്ഞങ്ങളെ കുറിച്ച്, വ്യത്യസ്ത തരത്തിലുള്ള യജ്ഞങ്ങളെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ദ്രവ്യയജ്ഞം, തപോയജ്ഞം എന്നൊക്കെ നമ്മൾ ഇന്നലെ കണ്ടില്ലേ. അപ്പൊ പലതരത്തിലുള്ള യജ്ഞങ്ങളെ കുറിച്ച് 25 മുതൽ 33 വരെ പറഞ്ഞു തന്നു. 33 വരെ, അത് കഴിഞ്ഞിട്ട് 34 മുതൽ ലാസ്റ്റ് വരെ ആ ജ്ഞാനം ലഭിക്കുന്നതിനുള്ള മാർഗവും അതിന്റെ ഫലവും അല്ലെങ്കിൽ അതിന്റെ നേട്ടവും. അപ്പൊ നമുക്ക് എന്തൊക്കെ തരത്തിലുള്ള ജ്ഞാനമാണ് ലഭിക്കുന്നത്, അതിനുള്ള ഫലം എന്താണ്, അല്ലെങ്കിൽ അതിന്റെ നേട്ടം എന്താണ് എന്നൊക്കെയാണ് ലാസ്റ്റ് വരെ അതിൽ പറഞ്ഞു തരുന്നത്. 34 ഒന്നുകൂടി പറഞ്ഞു. നാലാമത്തില് 34 മുതൽ 42 വരെ ജ്ഞാനം, നമുക്ക് ജ്ഞാനം ലഭിക്കുന്നതിനുള്ള എന്താണ് മാർഗം, അല്ലെങ്കിൽ അതിനുള്ള ഫലം, അതിൽ നിന്ന് കിട്ടുന്ന ഫലം എന്താണ്, നേട്ടം എന്താണെന്നൊക്കെയാണ് നമുക്ക് ലാസ്റ്റ് 4-ാമത്തെ അധ്യായത്തില് ലാസ്റ്റ് 34 മുതൽ ലാസ്റ്റ് ശ്ലോകം വരെ 42 വരെ പറഞ്ഞു തരുന്നത്. അപ്പൊ 1 മുതൽ 15 വരെ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പറഞ്ഞു തരുന്നു, എങ്ങനെ നേടാം, അത് എങ്ങനെയൊക്കെ ലഭിക്കും എന്നുള്ളതൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് 24 വരെ 16 മുതൽ 24 വരെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പലതരത്തിലുള്ള കർമ്മങ്ങളെ കുറിച്ച്, അതെങ്ങനെ നമ്മളെ ബാധിക്കുന്നു, നമുക്ക് ഉണ്ടാവുന്ന സ്വഭാവങ്ങള്, അതൊക്കെ അതില് പറയുന്നുണ്ട്. ഇനി 25 മുതൽ 33 വരെ പലതരത്തിലുള്ള യജ്ഞങ്ങളെ കുറിച്ചിട്ടൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിനുശേഷം അതിൽ നിന്ന് നമുക്ക് ജ്ഞാനം ലഭിക്കുന്നതിനുള്ള മാർഗം, അതിന്റെ ഫലം എങ്ങനെയായിരിക്കും,